वाञ्छाकल्पतरूपस्य कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो पञ्चतत्त्वात्मकं कृष्णं भक्तरूपासुरगं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिं नित्यानन्दमहं सर्वानन्दकरं परं हरिनामकृतं देवं ववदूतशिरोमणि नमो महावदन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्यानाम्ने गौरतिषे नमः नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिन्निति नामिने नमस्ते सारस्वती देवी गौरवाणि प्रचारिणे विशेषशून्यवादी पाश्चात्यदेशधारि ये श्रीकृष्णा चैतन्या प्रभु नित्यानन्द श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृन्द हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदालये कृष्णाय कृष्णभक्ताय तद्भक्ताय नमः प्रभुपाद की जय गुरुराज की निताय गौर प्रेमानंदी हरे कृष्ण मदेकबन्धो मत्सङ्गिन् मद्गुरो मन्महादना अन्निष्टारगमद्भाग्या मदानन्दा नमोऽस्तुते ग्रन्थराज श्रीमद्भागवतम की जय श्रीमद्भागवतम षष्ठस्कन्धം രണ്ടാം അധ്യായം ശ്ലോകം 42. ഇന്നലെ ശ്രീവാസ് ഠാക്കൂറിന്റെ ആവിർഭാവ തിഥി അല്ലെ, ശ്രീവാസ് ഠാക്കൂറിന്റെ അതിന്റെ മുന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അവസാനമായിട്ട് 41-ാമത്തെ ശ്ലോകത്തിലാണ് നിർത്തിയിട്ടുണ്ടായിരുന്നത് അല്ലെ. അജാമിളൻ ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിക്കുവാനായിട്ട് ഹരിദ്വാറിലേക്ക് പോകുന്നതും അല്ലെ, ഹരിദ്വാറിലെ അവിടെ ഒരു വിഷ്ണു ക്ഷേത്രത്തില് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെയാണ് നമുക്ക് അല്ലെ. നമ്മളതിൽ പ്രഭുപാദർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ പഠിക്കുകയുണ്ടായി അല്ലെ. നമുക്കും ഹരിദ്വാറിലൊന്നും പോകാൻ പറ്റുന്നില്ലെങ്കിലും ഭഗവാന്റെ ക്ഷേത്രങ്ങളിൽ പോവുകയും അവിടെ ഭഗവാനിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് ഭക്തി സേവനങ്ങളൊക്കെ അനുഷ്ഠിക്കുകയും അല്ലെ, പറ്റുന്നവർക്കൊക്കെ വൃന്ദാവനം മായാപ്പൂർ പോലുള്ള ദിവ്യധാമുകളിലൊക്കെ പോയിട്ട് അവിടെ നിന്നുകൊണ്ട് ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കാവുന്നത് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ദിവ്യധാമുകളിൽ എന്താണ് എപ്പോഴും എന്താ പറയാ, ആത്മീയ ഊർജ്ജമായിരിക്കും അല്ലെ. എവിടെ എല്ലാവരും ഭഗവാന്റെ നാമം ജപിക്കുന്നു, എല്ലാവരും ഭഗവാന്റെ കീർത്തനം ചെയ്യുന്നു, ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുന്നു. അവിടെ മറ്റുള്ള നെഗറ്റീവ് എനർജിയോ നെഗറ്റീവ് ഒന്നും തന്നെ ഉണ്ടാവില്ല കാര്യങ്ങളും അല്ലെ. പ്രത്യേകിച്ച് വൃന്ദാവനത്തിൽ പല സമ്പ്രദായക്കാരും പല ആൾക്കാരും നോക്കി, പല രീതിയിലുള്ള ആൾക്കാരും നോക്കി. എന്നാൽ മായാപ്പൂർ ധാമിൽ അതൊരു എന്താ പറയാ, അവിടെ ഇസ്കോൺ ഡിവോട്ടീസ് മാത്രമേ ഉള്ളൂ. ആ ഒരു ഇസ്കോൺ ടെമ്പിളിന്റെ ആ ഒരു ഏരിയയിൽ വേറെ സമ്പ്രദായക്കാരോ വേറെ ആൾക്കാരോ ഒന്നും തന്നെ ഇല്ല. ആ ഒരു ഏരിയയിൽ മുഴുവനായിട്ട് വരാണ് ഇസ്കോൺ ഡിവോട്ടീസ് മാത്രം. വൃന്ദാവനത്തിൽ പല സമ്പ്രദായക്കാരുണ്ട്, പല രീതിയിലുള്ള ആൾക്കാരുണ്ട്, പലതരത്തിൽ. അങ്ങനെ എന്താ പറയാ, അവിടെ വൃന്ദാവനം ഭഗവാന്റെ ധാമാണെങ്കിലും അവിടെയും പലതരത്തിലുള്ള കാര്യങ്ങളും ഉണ്ട് അല്ലെ. അവിടെ എന്താ പറയാ, ഇപ്പൊ കുറച്ചായിട്ട് ആദ്യം നിരോധിച്ചു, മുന്നേ എന്താ പറയാ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും അത്രയും പവിത്രമായുള്ള സ്ഥലമാണ് അല്ലെ. അവിടെ മദ്യവും മാംസമോ ഇതൊന്നും ഉണ്ടാവില്ല. എന്നാല് കുറച്ച് കാലങ്ങൾക്ക് മുന്നേ ഒക്കെ അതൊക്കെ ഉണ്ടായിരുന്നു. വീണ്ടും ഇപ്പോഴും സർക്കാർ അതൊക്കെ അവിടെ നിന്ന് മദ്യശാലകളൊക്കെ എടുത്തു കളയാനാണ് എന്നൊക്കെ പറയുന്നത്. അപ്പോ അങ്ങനെ എന്താ പറയാ, ഡാമിൽ പോലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലെ. എന്നാൽ മായാപുരിനെ സംബന്ധിച്ചിടത്തോളം അവിടെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ലെ. അവിടെ മുഴുവനായിട്ടും ഇസ്കോൺ ഡിവോട്ടീസ്. അതുകൊണ്ട് പ്രഭാതർ പറഞ്ഞു, നിങ്ങൾക്കൊക്കെ മായാപൂരിൽ പോയിട്ട് അവിടെ നല്ല രീതിയിൽ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കാമെന്നൊക്കെ. ഓക്കെ, നമുക്ക് എപ്പോഴും 42-ാമത്തെ ശ്ലോകം നോക്കാം. അതായത് കാണാലോ സ്ക്രീനെ. ഹരേ കൃഷ്ണ. സ്ക്രീൻ കാണാം. ഓക്കെ, ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതി വാസുദേവായ. ർഷ്യൂപരാദിസ്തസ്മിന്നത് അദ്രാശീത് പുരുഷാൻ പുരഃ ഉപലഭ്യോപലബ്ധാൻ പ്രാഗ്ഭവന്തേ ശിരസാ ദ്വിജഃ.
യർഹ്യൂപരാദതി തസ്മിന്നത്രാശീത് പുരുഷാൻ പുരഃ ഉപലഭ്യോപലബ്ധാൻ പ്രാഗ് വവന്ദേ ശിരസാ ദ്വിജഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യർഹ്യൂപരാദതിസ്തസ്മിന്നത്രാശീത് പുരുഷാൻ പുരഃ ഉപലഭ്യോപലബ്ധാൻ പ്രാഗ് വവന്ദേ ശിരസാ ദ്വിജഃ. യർഹ്യൂപരാദതിസ്തസ്മിന്നത്രാശീത് പുരുഷാൻ പുരഃ ഉപലഭ്യോപലബ്ധാൻ പ്രാഗ് വവന്ദേ ശിരസാ ദ്വിജഃ. ഹരേ കൃഷ്ണ. ഒരാളായിട്ട് ചൊല്ലുകൾ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. हरेश प्रभुजी. ओम नमो भगवते वासुदेवाय. यर्ह्युपारब्धदिस्तामिन्नद्राक्षीत् पुरुषान् पुरः उपलभ्यान् प्राक् ववन्दे शिरसा द्विजः. हरेश प्रभुजी. हरे कृष्ण. मादिश्याम देवदास माता जी चलिए. हरे कृष्ण प्रभुजी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. यर्ह्युपरदधिस्तस्मिन्नद्राक्षीत् पुरुषान् पुरः उपलभ्योपलब्धान् प्राक् ववन्दे शिरसा द्विजः. हरे कृष्ण प्रभुजी. हरे कृष्ण. वत्सला जी माता जी चलिए. हरे कृष्ण प्रभुजी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. यर्ह्युपारतदिस्तस्मिन्नद्राक्षीत् पुरुषान् पुरः उपलभ्योपलब्धान् प्राक् ब्रवन्दे शिरसा द्विजः. हरे कृष्ण प्रभुजी. हरे कृष्ण माता जी. विजयनारायण माता जी चलिए. हरे कृष्ण प्रभुजी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. यर्ह्युपरादधिस्तस्मिन्नद्राक्षीत् पुरुषान् पुरः उपलभ्योपलब्धान् प्राक् वन्दे शिरसा द्विजः. हरे कृष्ण प्रभुजी. हरे कृष्ण. पंकजाक्षी माता जी चलिए. हरे कृष्ण प्रभुजी. प्रणामम्. प्रणाम. ओम नमो भगवते वासुदेवाय. यर्ह्युपारतादि तस्मिन्नद्राक्षित् पुरुषान् पुरः उपलब्ध्योपलब्धान् प्राक् भवन्दे शिरसां ध्वजः. हरे कृष्ण प्रभुजी. हरे कृष्ण. निर्मला माता जी चलिए. हरे कृष्ण. हरे कृष्ण प्रभुजी. हरे चलिए. कृष्ण. ओम नमो भगवते वासुदेवाय. यर्ह्युपारदधिस्तस्मिन्नद्राक्षीत् पुरुषान् पुरः बलेभ्यो बलब्धान् प्राग् ववन्दे शिरसा द्विजः. हरे कृष्ण प्रभुजी. हरे कृष्ण. उषा नायर माता जी चलिए. हरे कृष्ण. हरे कृष्ण प्रभुजी. हरे कृष्ण. चलिए. ओम नमो भगवते वासुदेवाय. यर्ह्युपारतस्मिन्नद्राक्षीत् पुरुषान् पुरः उपलभ्योपलब्धान् प्राक् ववन्दे शिरसा द्विजः. हरे कृष्ण प्रभुजी. हरे कृष्ण. शारदा जी नंबर माता जी चलिए. हरे कृष्ण प्रभुजी. हरे कृष्ण. चलिए. ओम नमो भगवते वासुदेवाय. यर्ह्युपारतदिस्तस्मिन्नद्राक्षीत् पुरुषान् पुरः उपलभ्योपलब्धान् प्राक् ववन्दे शिरसा द्विजः. हरे कृष्ण प्रभुजी. हरे कृष्ण. वत्सला माता जी. हरे कृष्ण. हरे कृष्णा प्रभुजी. ओम नमो भगवते वासुदेवाय. यर्ह्युपारदादिस्तस्मिन्नद्राक्षीत् पुरुषान् पुरः उपलभ्योपलब्धान् प्राक् ववन्दे शिरसा द्विजः. हरे कृष्णा प्रभुजी. हरे कृष्ण. पद्मकुमारी माता जी चलिए. माता जी. हरे कृष्ण. हरे कृष्ण प्रभुजे. ओम नमो भगवते वासुदेवाय. यर्ह्युपारदधिस्तस्मिन्नद्राक्षीत् पुरुषान् पुरः
बलभ्योपलब्धान् प्राग्भवन्ते शिरसा द्विजः हरे कृष्ण प्रभुजी हरे कृष्ण ഭാരതി അമ്മ മാതാജി ചൊല്ലു. हरे कृष्ण प्रभु जी। ओम हरे नमो भगवते वासुदेवाय। यर्ह्युपारदधीस्तस्मिन् रद्राक्षात् पुरुषान् पुरा उपदध्योपदत्तान् प्राग्भवन्ते शिरसा द्विजः हरे कृष्ण। ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സീതാരാമനാണ് മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। ചൊല്ലു. ओम नमो भगवते वासुदेवाय। यत्युपालदति तस्मिन् निदर्शयत् पुरुषान् पुरः उपलोप्योपलब्धान् प्रभवन्तो शिरसा द्विजः हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. ശാരദാശിവപാസന ദിവസം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. हरे कृष्ण प्रभु जी। ചൊല്ലു. ओम नमो भगवते वासुदेवाय। यस्युपारदादि तस्मिन् अद्राक्षित् पुरुषान् पुरः उपलभ्योपलब्धान् प्राग्भवते शिरसा द्विजः हरे कृष्ण। ഹരേ കൃഷ്ണ മാതാജി. വിജയശ്രീ മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। प्रणामम प्रभु जी। പ്രണാം ओम ചൊല്ലു. नमो भगवते वासुदेवाय। यर्ह्युपारदधीस्तस्मिन् अद्राक्षीत् पुरुषान् पुरः उपलभ्योपलब्धान् प्राग्भवन्ते शिरसा द्विजः हरे कृष्ण. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാൻ നമുക്ക് ഇതിന്റെ ഓരോരുത്തരും ഭാഗം ഇത്തരം ഭാവാർത്ഥം ഭക്തിദാന സാംസ്കൃതിക പ്രഭുപാദ്. മനസ്സും ബുദ്ധിയും നേരെ ഭഗവാന്റെ രൂപത്തിൽ ഉറപ്പിച്ചപ്പോൾ അജാമിള ബ്രാഹ്മണൻ ഒരിക്കൽ കൂടി തന്റെ മുമ്പിൽ ആ 4 സ്വർഗീയ വ്യക്തികളെ ദർശിച്ചു. താൻ മുമ്പേ കണ്ടവർ തന്നെയാണ് അവരെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞ അവൻ അവരുടെ മുമ്പിൽ ശിരസ് നമിച്ച് ആദര പ്രണാമങ്ങൾ അർപ്പിച്ചു. ഭാവാർത്ഥം ഭക്തിദാന സാംസ്കൃതിക പ്രഭുപാദ്. അജാമിളനെ രക്ഷിച്ച വിഷ്ണുദൂതന്മാർ അവന്റെ മനസ്സ് ഭഗവാനിൽ ഉറച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും അവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അജാമിളനെ ഭഗവാന്റെ മേൽ ധ്യാനം ദൃഢമാക്കാൻ അവസരം നൽകി. വിഷ്ണുദൂതന്മാർ കുറെ മുമ്പ് അവനെ വിട്ടുപോയിരുന്നു. ഇപ്പോൾ അവന്റെ ഭക്തി പക്വമായി കഴിഞ്ഞപ്പോൾ അവർ അവനെ കൊണ്ടുപോകാൻ മടങ്ങി വന്നു. മുമ്പ് വന്ന വിഷ്ണുദൂതന്മാർ തന്നെയാണ് മടങ്ങി വന്നതെന്ന് മനസ്സിലാക്കിയ അജാമിളൻ നമ്രശിരസ്കനായി അവർക്ക് പ്രണാമങ്ങൾ അർപ്പിച്ചു. 43-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹിത്വാ കളേവരം തീർത്ഥേ ഗംഗായാം ദർശനാദനു സദ്യാസ്വരൂപം ജഗൃഹേ ഭഗവത് പാർശ്വവർത്തിനാം. ഹിത്വാ കളേവരം തീർത്ഥേ ഗംഗായാം ദർശനാദനു സദ്യസ്വരൂപം ജഗൃഹേ ഭഗവത് പാർശ്വവർത്തിനാം. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കി വസന്ത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। ചൊല്ലിക്കൊള്ളു. ओम नमो भगवते वासुदेवाय। हित्वा कलेबरं तीर्थे दर्शनादनु കാണില്ല. ഓക്കെ മാതാജി. ദർശനാദനു ദർശനാദന സദ്യസ്വരൂപം ജഗൃഹേ ഭഗവത് പാർശ്വവർത്തിനാം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. സാവിത്രി ബഷീർ. हरे कृष्ण प्रभु जी। प्रणाम प्रभु जी। പ്രണാം. ओम नमो भगवते वासुदेवाय। हित्वा कलेवरं तीर्थे गंगायां दर्शनादिनो सद्य स्वरूपं जगृहे भगवत् पार्श्ववर्तिनां. हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. അനിതകുമാരി മാതാജി. हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय।
ഹിത്വാ കളേവരം തീർത്ഥേ ഗംഗയാം ദർശനാഥനു സദ്യസ്വരൂപം ജഹൃദേ ജഗൃഹേ ഭഗവത് പാർശ്വവർത്തിനാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഗോപാലൻ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹിത്വാ കളേവരം തീർത്ഥേ ഗംഗായാം ദർശനാദനു സദ്യ സ്വരൂപം ജഗൃഹേ ഭഗവത് പാർശ്വവർത്തിനാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹിത്വാ കളേവരം തീർത്ഥേ ഗംഗായാം ദർശനാദനു സദ്യസ്വരൂപം ജഗൃഹേ ഭഗവത് പാർശ്വവർത്തിനാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭാപ്രദേ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹിത്വാ കളേവരം തീർത്ഥേ ഗംഗയാം ദർശനാദനു സദ്യാസ്വരൂപം ജഗൃഹേ ഭഗവത് പാർശ്വവർത്തിനാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, ഇതാരായിരുന്നു? CNA രത്നമാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രത്നാവതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹിത്വാ കളേവരം തീർത്ഥേ ഗംഗയാം ദർശനാഥനു സദ്യാസ്വരൂപം ജഗൃഹേ ഭഗവത് പാർശ്വവർത്തിനാം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹിത്വാ കളേവരം തീർത്ഥേ ഗംഗായാം ദർശനാദനു സദ്യസ്വരൂപം ജഗൃഹേ ഭഗവത് പാർശ്വവർത്തിനാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹിത്വാ കളേവരം തീർത്ഥേ ഗംഗായാം ദർശനാദനു സദ്യസ്വരൂപം ജഗൃഹേ ഭഗവത് പാർശ്വവർത്തിനാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹിത്വാ കളേവരം തീർത്ഥേ ഗംഗായാം ദർശനാദനു സദ്യസ്വരൂപം ജഗൃഹേ ഭഗവത് പാർശ്വവർത്തിനാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഡോക്ടർ സുരഞ്ജയ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹിത്വാ കളേവരം തീർത്ഥേ ഗംഗായാം ദർശനാദനു സദ്യസ്വരൂപം ജഗൃഹേ ഭഗവത് പാർശ്വവർത്തിനാം. ഓം തത്സവിതി. ഹരി ഓം തത്സവിതി. ഹരേ കൃഷ്ണ. സിദ്ധേജ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹിത്വാ കളേവരം തീർത്ഥേ ഗംഗായാം ദർശനാദനു സത്യസ്വരൂപം ജഗൃഹേ ഭഗവത് പാർശ്വവർത്തിനാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, ഇതിന്റെ വിവർത്തന ഭാഗം. അജാമിളൻ വിഷ്ണുദൂതന്മാരെ കണ്ടതിന് ശേഷം അവന്റെ ഭൗതിക ശരീരം ഗംഗയുടെ തീരത്ത് ഹരിദ്വാറിൽ ഉപേക്ഷിക്കുകയും ഭഗവാന്റെ ഒരനുചരനാകാൻ ഉചിതമായ അവന്റെ യഥാർത്ഥ ആത്മീയ ശരീരം വീണ്ടെടുക്കുകയും ചെയ്തു. ഭഗവാൻ ഭഗവത്ഗീത 4:9 പറയുന്നു, ജന്മകർമ്മജമേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ ദേഹം പുനർജന്മാനൈതി മാമേതി സോർജുന. അല്ലെ അർജുന, എന്റെ ആവിർഭാവത്തിന്റെയും കർമ്മങ്ങളുടെയും അതീന്ദ്രിയ പ്രകൃതി അറിയുന്ന ഒരുവൻ ഈ ഭൗതിക ശരീരം ഉപേക്ഷിച്ചതിന് ശേഷം വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കുന്നില്ല. അവൻ എന്റെ ശാശ്വതമായ ഭവനം പ്രാപിക്കുന്നു. ഒരുവൻ അവന്റെ ഭൗതിക ശരീരം ത്യജിച്ചാൽ തൽക്ഷണം
പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന്റെ ഒരു അനുചരൻ ആകത്തക്ക വിധം അവന്റെ യഥാർത്ഥ ആത്മീയ ശരീരത്തിൽ ആത്മീയ ലോകത്തിലേക്ക് മാറ്റപ്പെടുന്നു എന്നുള്ളതാണ് കൃഷ്ണാബോധത്തിലെ പരിപൂർണത. ചില ഭക്തന്മാർ വൈകുണ്ഠ ലോകത്തിലേക്കും മറ്റുള്ളവർ കൃഷ്ണന്റെ അനുചരന്മാരാകാൻ ഗോലോക വൃന്ദാവനത്തിലേക്കും പോകുന്നു. ചില പ്രഭുപാദ 44-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. സാഗം വിഹായ സാ വിപ്രോ മഹാപുരുഷ കിങ്കരഃ ഹൈമം വിമാനമാരുഹ്യ യത്ര ശ്രിയപതിഃ. സാഗം വിഹായ സാ വിപ്രോ മഹാപുരുഷ കിങ്കരഃ ഹൈമം വിമാനമാരുഹ്യ യത്ര ശ്രിയപതിഃ. വിഷ്ണു ഭഗവാന്റെ ദൂതന്മാരാൽ അകമ്പടി സേവിക്കപ്പെട്ട അചാമിളൻ സ്വർണ്ണ നിർമ്മിതമായ ഒരു വിമാനത്തിൽ കയറി ആകാശമാർഗത്തിലൂടെ സഞ്ചരിച്ച അവൻ ഭാഗ്യദേവതയുടെ ഭർത്താവായ വിഷ്ണു ഭഗവാന്റെ ഭവനത്തിലേക്ക് നേരിട്ട് പോയി. ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. ഭൗതിക ശാസ്ത്രജ്ഞന്മാർ അനേക വർഷങ്ങളായി ചന്ദ്രനിലേക്ക് പോകുവാൻ യത്നിക്കുന്നുണ്ടെങ്കിലും അവർക്ക് ഇതുവരെ അവിടെ ചെന്ന് ചേരുവാൻ സാധിച്ചിട്ടില്ല. എങ്ങനെ തന്നെ ആയാലും ആധ്യാത്മിക ലോകങ്ങളിൽ നിന്നുള്ള ആധ്യാത്മിക വിമാനങ്ങൾ ഒരു നിമിഷം കൊണ്ട് ഒരുവനെ ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടക്കിക്കൊണ്ടുപോകുവാൻ കഴിയും. അത്തരമൊരു വിമാനത്തിന്റെ വേഗതയെക്കുറിച്ച് ഊഹിക്കുവാൻ മാത്രമേ കഴിയൂ. ആത്മാവ് മനസ്സിനേക്കാൾ ശ്രേഷ്ഠമാണ്. മനസ്സൊരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് സഞ്ചരിക്കുന്നത് എത്രയോ വേഗതയിലാണെന്ന് എല്ലാവർക്കും അനുഭവമുണ്ട്. അതുകൊണ്ട് മനസ്സുമായി താരതമ്യം ചെയ്യുമ്പോൾ ആത്മരൂപത്തിന്റെ വേഗത എത്ര അധികമായിരിക്കുമെന്ന് ഒരുവന് വിഭാവനം ചെയ്യുവാനാവും. ഒരു പരിപൂർണ ഭക്തനെ അവന്റെ ഭൗതിക ശരീരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ഒരു നിമിഷത്തിനുള്ളിൽ ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകാൻ കഴിയും. ചില പ്രഭുപാദിക്ക് കുറച്ച് ശ്ലോകങ്ങൾ 2-3-4 ശ്ലോകങ്ങളേ ഉള്ളൂ. അതിന്റെ ഫലശ്രുതിയും ഒക്കെ പറയുന്നതാണ്. നമുക്ക് അത് മുഴുവനായിട്ട് നോക്കിയിട്ട് പിന്നെ വിശദമാക്കാം. ഓക്കെ. 45-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം സവിപ്ലവിത സർവധർമാ ദാസ്യാപദീപതിദോ ഗാർഹ്യകർമ്മണാ നിപാത്യമാനോ നിരയോ ഹതവ്രതഃ സദ്യോ വിമുക്തോ ഭഗവന്നാമ ഗൃഹ്ണൻ. ഏവം സവിപ്ലവിത സർവധർമാ ദാസ്യാപദീപതിദോ ഗാർഹ്യകർമ്മണാ നിപാത്യമാനോ നിരയേ ഹതവ്രതഃ സദ്യോ വിമുക്തോ ഭഗവന്നാമ ഗൃഹ്ണൻ. ദുഷിച്ച സഹവാസം നിമിത്തം സ്വന്തം ബ്രാഹ്മണീയ സംസ്കാരവും ധാർമ്മിക തത്വങ്ങളും നഷ്ടപ്പെടുത്തിയ ഒരു ബ്രാഹ്മണനായിരുന്നു അചാമിളൻ. അങ്ങേയറ്റം അധപ്പതിച്ചു പോയിരുന്നതിനാൽ അവൻ മോഷണത്തിലും മദ്യപാനത്തിലും മറ്റ് ജുഗുത്സാവഹമായ പ്രവൃത്തികളിലും ഏർപ്പെട്ടിരുന്നു. അവനൊരു വേശ്യയെ സൂക്ഷിക്കുക വരെ ചെയ്തു. അപ്രകാരം യമദൂതന്മാരാൽ നരകത്തിലേക്ക് കൊണ്ടുപോകാൻ വിധിക്കപ്പെട്ടിരുന്നെങ്കിലും ഭഗവാന്റെ ദിവ്യനാമജപത്തിന്റെ മിന്നലൊളി ഒന്നുകൊണ്ട് മാത്രം അവൻ തൽക്ഷണം രക്ഷിക്കപ്പെട്ടു. നാൽപ്പത്തിയാറാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാതപരം കർമ്മ നിബന്ധ കൃന്ദനം മുമുക്ഷതാം തീർത്ഥപദാനുകീർത്തനാത് നയത് പുനഃ കർമ്മസു സജ്ജദോ മനഃ രജസ്തമോഭ്യാം കലിലം തദോന്യതാ. ജ്ഞാതപരം കർമ്മ നിബന്ധ കൃന്ദനം മുമുക്ഷതാം തീർത്ഥപദാനുകീർത്തനാത് നയത് പുനഃ കർമ്മസു സജ്ജദേ മനോ രജസ്തമോഭ്യാം കലിലം തദോന്യതാ. യത്നം ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്.
അതുകൊണ്ട് ഭൗതിക ബന്ധനത്തിൽ നിന്നും മോചനം കാംക്ഷിക്കുന്ന ഒരുവൻ ആരുടെ പാദങ്ങളിലാണോ എല്ലാ തീർത്ഥസ്ഥലങ്ങളും നിലകൊള്ളുന്നത്, ആ പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന്റെ നാമരൂപ യശസ് ലീലകൾ കീർത്തിക്കുകയും മഹത്വീകരിക്കുകയും ചെയ്യുന്ന പ്രക്രിയ സ്വീകരിക്കണം. പുണ്യകർമ്മങ്ങളാലുള്ള പ്രായശ്ചിത്തം, അഭ്യൂഹജ്ഞാനം, നിഗൂഢ യോഗധ്യാനം തുടങ്ങിയ ഇതര കർമ്മങ്ങളാലൊന്നും ഒരുവന് ശരിയായ പ്രയോജനം ലഭിക്കുകയില്ല. എന്തുകൊണ്ടെന്നാൽ ആ മാർഗങ്ങൾ പിന്തുടരുന്നതിന് ശേഷവും അവൻ പ്രകൃതിയുടെ അടിസ്ഥാന ഗുണങ്ങളായ രജസിനാലും തമസിനാലും മലിനമാക്കപ്പെടുന്ന മനസ്സിനെ നിയന്ത്രിക്കുവാൻ കഴിയാത്ത ഫലേച്ഛാ പ്രവൃത്തികളിൽ മുഴുകുന്നു. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിച്ച് ധാരാളം കർമ്മികളും ജ്ഞാനികളും യോഗികളും പരിപൂർണത എന്ന് പറയപ്പെടുന്നത് നേടിയതിനു ശേഷവും വാസ്തവത്തിൽ ഭൗതിക പ്രവർത്തനങ്ങളിൽ ആകർഷകമുള്ളവരായി കാണപ്പെടുന്നു. സ്വാമിമാരെന്നും യോഗിമാരെന്നും വിളിക്കപ്പെടുന്ന പലരും ഭൗതിക പ്രവർത്തനങ്ങൾ മിഥ്യ എന്ന് പറഞ്ഞ്, ജഗന്മിഥ്യ എന്ന് പറഞ്ഞ് ഉപേക്ഷിക്കുകയും കുറെ കാലം കഴിഞ്ഞ് എങ്ങനെ തന്നെ ആയാലും അവർ സ്കൂളുകളും ആശുപത്രികളും തുറന്നും ജനോപകാരപ്രദങ്ങളായ ഇതര സംഭരണങ്ങളിൽ മുഴുകിയും വീണ്ടും ഭൗതിക കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നു. സന്യാസികൾ എന്ന് പരിത്യാഗക്രമത്തിലെ അംഗങ്ങൾ എന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന അവർ ചില സമയത്ത് രാഷ്ട്രീയത്തിൽ പങ്കെടുക്കുന്നു. ഒരുവൻ ഈ ഭൗതിക ലോകത്തിൽ നിന്നും പുറത്തു കടക്കുവാൻ വാസ്തവത്തിൽ ആഗ്രഹിക്കുന്ന പക്ഷം അവൻ ശ്രവണം കീർത്തനം വിഷ്ണു ഭഗവാന്റെ മഹത്വങ്ങൾ കീർത്തിക്കുകയും ശ്രവിക്കുകയും ചെയ്യുന്നതിലൂടെ ആരംഭിക്കുന്ന ഭക്തിയുത സേവനം സ്വീകരിക്കണമെന്നതാണ് പരിപൂർണ നിർണയം. കൃഷ്ണാബോധ പ്രസ്ഥാനം വാസ്തവത്തിൽ ഇത് തെളിയിച്ചിട്ടുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളിൽ മയക്കുമരുന്നുകൾക്കും മറ്റു ദുഷിച്ച സ്വഭാവങ്ങൾക്കും അടിമകളായിരുന്ന ധാരാളം യുവാക്കൾ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിൽ ചേർന്ന ഉടനെ അവരുടെ ആ പ്രവണതകളെല്ലാം ഉപേക്ഷിക്കുകയും വളരെ ഗൗരവത്തോടെ ഭഗവാന്റെ മഹത്വങ്ങൾ കീർത്തിക്കുന്നതിൽ മുഴുകുകയും ചെയ്തു. മറ്റു വാക്കുകളിൽ രജോ ഗുണത്തിലും തമോ ഗുണത്തിലും ചെയ്യുന്ന കർമ്മങ്ങൾക്കുള്ള പരിപൂർണമായ പ്രായശ്ചിത്ത പ്രക്രിയ ഇതാണ്. ശ്രീമദ് ഭാഗവതത്തിൽ 1:2:19 പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ തദാരജസ്തമോ ഭാവ കാമലോപാദയസ്യേ ചേതയേതേരനാവിദ്ധം സ്ഥിതം സത്വേ പ്രസീദതി. രജസ്തമോ ഗുണങ്ങളുടെ ഫലമായി ഒരുവൻ കാമാന്തനും ദുരാഗ്രഹിയുമായി തീരുന്നു. പക്ഷേ ഒരുവൻ ശ്രവണ കീർത്തന പ്രക്രിയ സ്വീകരിച്ചാൽ അവൻ സത്വതലത്തിലേക്ക് വരികയും സന്തോഷവാനായി തീരുകയും അവൻ ഭക്തിയുത സേവനത്തിൽ ഉന്നതി പ്രാപിക്കുന്നതനുസരിച്ച് അവന്റെ എല്ലാ സന്ദേഹങ്ങളും ഉന്മൂലനം ചെയ്യപ്പെടുന്നു. വിദ്യതേ ഹൃദയ ഗ്രന്ഥി ചിന്ത്യത്തെ സർവസംശയ. അപ്രകാരം ഫലേച്ഛാകർമ്മത്തിന് വേണ്ടിയുള്ള അവന്റെ അഭിലാഷങ്ങളുടെ കെട്ട് ഖണ്ഡങ്ങളായി ഛേദിക്കപ്പെടുന്നു. ചില പ്രഭുപാദി ജയ. 47-48 ശ്ലോകങ്ങള്. ഓം നമോ ഭഗവതേ വാസുദേവായ. യേദം പരമം ഗുഹ്യമിതിഹാസമകാപഹം ശൃണ്വയാ ശ്രദ്ധയാ യുക്തോ ഭർത്താനുകീർത്തയേത്. ന വൈ സ നരകം യാതി നിശ്ചിതോ യമകിങ്കരേ നിത്യപ്യമംഗളോ മർത്യോ വിഷ്ണുലോകാമഹീയതേ. യേദം പരമം ഗുഹ്യമിതിഹാസമകാമഹം പരമം ഗുഹ്യം ഇതിഹാസം അകമപഹം ശൃണ്വയാ ശ്രദ്ധയാ യുക്തോ ഭർത്താനുകീർത്തയേത്. വ്യത്യാസമില്ല.
ഓക്കെ. അവിടെ ഭക്ത്യാനുകീർത്തി എന്നാണ് അത് അവിടെ പ്രിന്റിംഗിൽ വെച്ചിട്ടുള്ളത്. ഏതം പരമം ഗുഹ്യം ഇതിഹാസം അഗാപഹം ശൃണുയാ ശ്രദ്ധയാ യുക്തോ യസ്യ ഭക്ത്യാനുകീർത്തേത് ന വൈ സ നരകം യാതി നേഷിതോ യമകിങ്കരേ യത്യപ്യമംഗളോ മർത്യോ വിഷ്ണുലോകാമഹീയതേ. ഇതിന്റെ ഫലശ്രുതി പറയുന്ന നമുക്ക് എല്ലാവർക്കും ആയിട്ട് ഒരു പ്രാവശ്യം ചൊല്ലാൻ പറ്റും. പലരും വിചാരിക്കും ഇതെന്തിനാണ് ഈ ഭാഗവത്തിൽ അജാമലിനെ പറ്റിയിട്ടൊക്കെ പറയുന്നത്? ഇത്രയും അല്ലേ, ഭഗവാന്റെ നാമത്തിന്റെ മഹിമയാണ് അജാമലന്റെ ഈ ലീലയിൽ പറഞ്ഞു തരുന്നത്. ഓക്കെ, നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓ നമോ ഭഗവതേ വാസുദേവായ. യേദം പരമം ഗുഹ്യം ഇതിഹാസം മകാപഹം ശൃണുയാ ശ്രദ്ധയാ യുക്തോ യസ്യ ഭക്താനുകീർത്തയേത് ന വൈ സ നരകം യാതി നേഷിതോ യമകിങ്കരൈഃ യത്യപ്യമംഗളോ മർത്യോ വിഷ്ണുലോകേ മഹീയതേ. ഓക്കെ, നമുക്ക് ഇതിന്റെ വേർഡ് ടു വേർഡ് മീനിങ് നോക്കാം. ഏതൊരുവനായാലും ഏതം ഇത് പരമം വളരെ ഗുഹ്യം രഹസ്യമായ ഇതിഹാസം ചരിത്രപരമായ വർണ്ണന അപഹം എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും ഒരുവനെ മോചിപ്പിക്കുന്ന ശ്രവിക്കുക ശ്രദ്ധയാ വിശ്വാസപൂർവം യുക്ത നൽകി യഹ ഏതൊരുവൻ ഭക്തിയ വളരെ ഭക്തിയോടെ അനുകീർത്തിയെ ആവർത്തിക്കുന്നു ന ഇല്ല വൈ തീർച്ചയായും അത്തരം ഒരു വ്യക്തി നരകത്തിലേക്ക് യാതി പോകുന്നു. ന ഇല്ല ഈക്ഷിത നിരീക്ഷിക്കപ്പെടുന്നു. യമകിങ്കരഹി യമരാജന്റെ ആജ്ഞാപാലകരാൽ യതി അപി എങ്കിൽ പോലും അമംഗളകരങ്ങളായ മർത്യ ഒരു ഭൗതിക ശരീരത്തോടു കൂടിയ ജീവാത്മാവ് വിഷ്ണുലോകെ ആത്മീയ ലോകത്തിൽ മഹീയതേ സ്വാഗതം ചെയ്യപ്പെടുകയും ആദരപൂർവ്വം സ്വീകരിക്കപ്പെടുകയും ചെയ്യുന്നു. വർത്തനം ഭാവാർത്ഥം വളരെ വിശ്വസനീയമായ ഈ ചരിത്ര വിവരണത്തിന് എല്ലാ പാപപ്രതികരണങ്ങളെയും അതിലംഘിക്കുവാൻ ശക്തിയുള്ളതിനാൽ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ഇത് ശ്രവിക്കുകയോ വർണ്ണിക്കുകയോ ചെയ്യുന്ന ഒരുവൻ ഭൗതിക ശരീരമുള്ളവനായാലും എത്ര പാപിയായാലും അവൻ പിന്നീട് ഒരിക്കലും നരകീയ ജീവിത ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നില്ല. തീർച്ചയായിട്ടും യമരാജന്റെ ആജ്ഞാവാഹകരായ യമദൂതന്മാർ അവനെ സമീപിക്കുകയോ കാണുക പോലുമോ ചെയ്യില്ല. ശരീരം ഉപേക്ഷിച്ചതിന് ശേഷം അവൻ ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് തിരികെ പോവുകയും അവിടെ അവൻ വളരെ ബഹുമാനപൂർവ്വം സ്വീകരിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും ചെയ്യും. അവസാനത്തെ ഒരു ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. മ്രിയമാണോ ഹരേർനാമ ഗൃണൻ പുത്രോപചാരിതം അജാമിളോ അപ്യഗാതാമ കിമുദ ശ്രദ്ധയാ ഗൃണൻ. പ്രിയമാണോ ഹരേർനാമ ഗൃണൻ പുത്രോപചാരിതം അജാമിളോ അപ്യഗാതാമ കിമുദ ശ്രദ്ധയാ ഗൃണൻ. വർത്തനം ഭാവാർത്ഥമേ ഭക്തിവേദാന്ത സ്വാമി. അജാമിളൻ മരണത്തിന്റെ ക്ലേശങ്ങൾ അനുഭവിക്കുന്നതിനിടയിൽ ഭഗവാന്റെ നാമം ഉച്ചരിച്ചു. സ്വന്തം പുത്രനെ ഉദ്ദേശിച്ചായിരുന്നു അവൻ അങ്ങനെ ചെയ്തതെങ്കിലും അതുമൂലം അവനെ ഭവനത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോയി. അതുകൊണ്ട്
ഒരുവൻ ഭഗവാന്റെ ദിവ്യനാമം വിശ്വാസത്തോടെയും അപരാധരഹിതമായും ജപിക്കുന്ന പക്ഷം അവൻ ഭഗവാനിലേക്ക് മടങ്ങിപ്പോകുമെന്നുള്ളതിന് എന്താണ് സംശയം? ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദിച്ചു. മരണസമയത്ത് ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ തകരാറിലാകുന്നതിനാൽ ഒരുവൻ വളരെ പരിഭ്രാന്തനാകും. ആ സമയത്ത് ജീവിതത്തിലുടനീളം ഭഗവാന്റെ നാമം ജപിച്ചിരുന്ന ഒരുവന് പോലും ഹരേ കൃഷ്ണ മന്ത്രം വളരെ സ്ഫുടമായി ജപിക്കുവാൻ സാധിക്കാതെ വന്നേക്കും. എന്നിരുന്നാലും അത്തരം വ്യക്തിക്ക് ദിവ്യനാമ ജപത്തിന്റെ എല്ലാ പ്രയോജനവും ലഭിക്കും. അതുകൊണ്ട് ശരീരം യോഗ്യമായിരിക്കുമ്പോൾ തന്നെ എന്തുകൊണ്ട് നമുക്ക് ഭഗവാന്റെ ദിവ്യനാമം ഉറക്കെ സ്പഷ്ടമായി ജപിച്ചുകൂടാ? അങ്ങനെ പരിശീലിക്കുന്ന ഒരുവന് മരണസമയത്തും ഭഗവാന്റെ ദിവ്യനാമം ഭക്തിയോടും വിശ്വാസത്തോടും ഉറക്കെ സ്പഷ്ടമായി ജപിക്കുവാൻ സാധിക്കും. ചുരുക്കത്തിൽ ഭഗവാന്റെ ദിവ്യനാമം നിരന്തരം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് ഉറപ്പായും ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോവാൻ കഴിയുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ശ്രീല പ്രഭുപാദ കീ ജയ്. ഓക്കെ, ഇതായിട്ട് അനുബന്ധിച്ചുള്ള ഈ അധ്യായത്തിനെ കുറിച്ചുള്ള ഒരു അനുബന്ധ കുറിപ്പുണ്ട്. അതുകൂടി നമുക്ക് നോക്കിയിട്ട് വിശദീകരിക്കാം. ഈ അധ്യായത്തിലെ 9ഉം 10ഉം ശ്ലോകങ്ങൾക്ക് ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ രേഖപ്പെടുത്തിയ അഭിപ്രായം, ഒരുവന് ഭഗവാന്റെ ദിവ്യനാമം കീർത്തിക്കുന്നത് കൊണ്ട് മാത്രം പാപത്തിന്റെ പ്രതികർമ്മങ്ങളിൽ നിന്നും എങ്ങനെ മുക്തനാകാൻ കഴിയും എന്നൊരു ചോദ്യത്തിന് വഴി തെളിയിച്ചിട്ടുണ്ട്. ചിലർ ഇങ്ങനെ പറഞ്ഞേക്കാം, ഭഗവാന്റെ ദിവ്യനാമ ജപത്തിലൂടെ ഒരുവൻ പാപപൂർണമായ ജീവിതത്തിന്റെ എല്ലാ പ്രതിപ്രവർത്തനങ്ങളിൽ നിന്നും മുക്തനാകുമെന്നത് അംഗീകരിക്കപ്പെട്ടു. എങ്ങനെ തന്നെ ആയാലും ഒരാൾ ഒരിക്കൽ മാത്രമല്ല പലതവണ പൂർണമായ അവബോധത്തോടെ പാപപ്രവൃത്തികൾ ചെയ്യുന്ന പക്ഷം 12 വർഷത്തേക്കോ അതിലേറെക്കാലത്തേക്കോ പ്രായശ്ചിത്തം ചെയ്താൽ പോലും അയാൾക്ക് അത്തരം പാപങ്ങളുടെ പ്രതിപ്രവർത്തനങ്ങളിൽ നിന്ന് മോചിതനാകാൻ കഴിയില്ല. ആ സ്ഥിതിക്ക് ഒരിക്കൽ മാത്രം ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുന്നതിലൂടെ ഒരുവൻ എങ്ങനെ അത്തരം പാപപ്രവൃത്തികളുടെ പ്രതിപ്രവർത്തനങ്ങളിൽ നിന്നും വിടുതൽ നേടും? ഈ അധ്യായത്തിലെ 9ഉം 10ഉം ശ്ലോകങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ ഇതിന് മറുപടി പറയുന്നു. സ്വർണം മുതലായ വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷ്ടിക്കുന്നവൻ, മദ്യപാനി, ബന്ധുവിനെയോ മിത്രത്തെയോ വഞ്ചിക്കുന്നവൻ, ബ്രാഹ്മണഹത്യ ചെയ്യുന്നവൻ, ഗുരുവിന്റെയോ മറ്റു മേലധികാരിയുടെയോ പത്നിയുമായുള്ള ലൈംഗിക ബന്ധം ചെയ്യുന്നവൻ തുടങ്ങിയവരുടെ പാപങ്ങൾക്ക് ഉള്ള ഏറ്റവും നല്ല പ്രായശ്ചിത്ത പ്രക്രിയ വിഷ്ണുവിന്റെ ദിവ്യനാമ ജപമാണ്. സ്ത്രീകൾ, പിതാവ്, രാജാവ് എന്നിവരെ വധിക്കുന്നവർക്കും ഗോവധം നടത്തുന്നവർക്കുമുള്ള ഏറ്റവും നല്ല പ്രായശ്ചിത്തവും അതുതന്നെയാണ്. വിഷ്ണു ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുന്നത് കൊണ്ട് മാത്രം അത്തരം പാവികളായ ആളുകൾ പരമോന്നതനായ ഭഗവാന്റെ ശ്രദ്ധയെ ആകർഷിക്കുകയും അതിനാൽ അദ്ദേഹം ഈ മനുഷ്യൻ എന്റെ ദിവ്യനാമം ജപിച്ചതിനാൽ ഇവന് സംരക്ഷണം നൽകേണ്ടത് എന്റെ ചുമതലയാണ് എന്ന് പരിഗണിക്കുകയും ചെയ്യും. ഒരുവനെ തന്റെ പാപജീവിതത്തിന്റെ പ്രതികർമ്മങ്ങൾക്ക് ദിവ്യനാമ ജപത്തിലൂടെ പാപപരിഹാരം ചെയ്യാവുന്നതാണ്. ഇതിനെ പ്രായശ്ചിത്തം എന്ന് വിളിക്കുന്നു. ഇതിനെ പ്രായശ്ചിത്തം എന്ന് വിളിക്കുന്നില്ലെങ്കിൽ പോലും സാധാരണ പ്രായശ്ചിത്തങ്ങൾ പാപിയായ ഒരു വ്യക്തിയെ താൽക്കാലികമായി സംരക്ഷിച്ചേക്കാമെങ്കിലും അത് പാപപ്രവൃത്തികൾ ചെയ്യാനുള്ള ആഗ്രഹങ്ങളുടെ ആഴത്തിലൂടെ വേരുകൾ ഉന്മൂലനം ചെയ്ത് അവന്റെ ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നില്ല. അതുകൊണ്ട് പാപപരിഹാര ക്രിയകൾ ഭഗവാന്റെ ദിവ്യനാമ ജപത്തോളം ശക്തിമത്തല്ല. ഒരു വ്യക്തി ഒരിക്കൽ മാത്രം ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുകയും സമ്പൂർണമായി ഭഗവാന്റെ പങ്കജപാദങ്ങളെ ശരണം പ്രാപിക്കുകയും ചെയ്യുന്ന പക്ഷം ഭഗവാൻ അവനെ തന്നാൽ രക്ഷിക്കപ്പെടേണ്ടവനാണെന്ന് പരിഗണിക്കുകയും എപ്പോഴും അവനെ സംരക്ഷിക്കുവാൻ താല്പര്യപ്പെടുകയും ചെയ്യുമെന്ന് ശാസ്ത്രങ്ങളിൽ പറയുന്നു. ശ്രീധരസ്വാമികൾ ഇത് സ്ഥിരീകരിച്ചു. അപ്രകാരം അജാമിളൻ യമരാജന്റെ ആജ്ഞാവാഹകരാൽ കെട്ടിവരിഞ്ഞ് കൊണ്ടുപോകും വിധം ഏറ്റവും അപകടത്തിലായപ്പോൾ ഭഗവാൻ തൽക്ഷണം തന്റെ ആജ്ഞാപാലകരെ അയച്ച് അവനെ സംരക്ഷിക്കുകയും അവൻ എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും മോചിതനായെന്ന് കണ്ട വിഷ്ണുദൂതന്മാർ അവന് വേണ്ടി സംസാരിക്കുകയും ചെയ്തു. തന്റെ പുത്രന്റെ നാരായണൻ എന്ന് നാമകരണം ചെയ്ത അജാമിളൻ അവനോടുള്ള അമിത വാത്സല്യ നിമിത്തം അവനെ കൂടെ വിളിക്കുമായിരുന്നു.
അവൻ പുത്രനെയാണ് വിളിച്ചിരുന്നതെങ്കിലും ആ നാമം മാത്രം ശക്തമായിരുന്നു. എന്തുകൊണ്ടെന്നാൽ നാരായണൻ എന്ന നാമം പരമോന്നതനായ ഭഗവാൻ നാരായണനിൽ നിന്നും വിഭിന്നമല്ല. അജാമിളൻ അവന്റെ പുത്രന് നാരായണൻ എന്ന് നാമകരണം ചെയ്തപ്പോൾ തന്നെ അവന്റെ പാവപ്രതികരണങ്ങൾ നിർവീര്യമായി തുടങ്ങിയിരുന്നു. പുത്രനെ തുടർച്ചയായി വിളിച്ചതിലൂടെ ആയിരക്കണക്കിന് തവണ ദിവ്യനാമം ജപിച്ചതിനാൽ വാസ്തവത്തിൽ അവൻ സ്വയം അറിയാതെ തന്നെ കൃഷ്ണാവബോധത്തിലേക്ക് പുരോഗതി പ്രാപിക്കുകയും ചെയ്തു. നിരന്തരം നാരായണന്റെ നാമം ജപിച്ചിരുന്ന അജാമിളനെ ഒരു വേശ്യയുമായി സഹവസിക്കുവാനും മദ്യത്തെക്കുറിച്ച് ചിന്തിക്കുവാനും എങ്ങനെ കഴിയുമെന്നൊരുവൻ വേണമെങ്കിൽ വാദിച്ചേക്കാം. പാപപ്രവൃത്തികൾ നിമിത്തം വീണ്ടും വീണ്ടും ദുരിതങ്ങൾ ഏറ്റുവാങ്ങുകയായിരുന്നതിനാൽ അവസാനത്തെ നാരായണ ജപമായിരിക്കണം അവന്റെ മോചനത്തിന് കാരണമായതെന്ന് ഒരുവൻ പറഞ്ഞേക്കാം. എങ്ങനെ തന്നെ ആയാലും അവന്റെ ജപം അപ്പോൾ ഒരു നാമ അപരാധം ആകുമായിരുന്നു. നാംനോ ബലാദ്യസ്യ ഹി പാപബുദ്ധി. തുടർച്ചയായി പാപകർമ്മങ്ങൾ ചെയ്യുകയും ഭഗവാന്റെ നാമജപത്തിലൂടെ പാപഫലങ്ങൾ നിർവീര്യമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരുവൻ നാമാപരാധി, ദിവ്യനാമത്തോട് അപരാധം ചെയ്യുന്നവനാണ്. സ്വന്തം പാപപ്രവൃത്തികൾക്കുള്ള പ്രതിപ്രവർത്തനം എന്ന നിലക്കായിരുന്നില്ല അവന്റെ നാമജപം എന്നതിനാൽ അത് അപരാധരഹിതമായിരുന്നു. താൻ പാപപ്രവൃത്തികൾക്ക് അടിമയായിരുന്നെന്നോ തന്റെ നാരായണ നാമജപം പാപഫലങ്ങളെ നിർവീര്യമാക്കുന്നുണ്ടായിരുന്നുവെന്നോ അവൻ അറിഞ്ഞിരുന്നില്ല. അതിനാൽ അവൻ നാമ അപരാധം ചെയ്തിരുന്നില്ല. പുത്രനെ ആവർത്തിച്ച് വിളിക്കുന്നതിലൂടെ ചെയ്തിരുന്ന നാരായണ നാമജപം ശുദ്ധമായിരുന്നു എന്ന് പറയാവുന്നതുമാണ്. ഈ ശുദ്ധമായ ജപത്തിലൂടെ അവൻ ബോധപൂർവമല്ലാതെ തന്നെ ഭക്തിയുടെ ഫലങ്ങൾ സ്വായത്തമാക്കി. വാസ്തവത്തിൽ ആദ്യത്തെ ദിവ്യനാമജപം തന്നെ അവന്റെ ജീവിതത്തിലെ എല്ലാ പാപങ്ങളുടെയും ഫലങ്ങൾ ഇല്ലാതാക്കാൻ പര്യാപ്തമായിരുന്നു. ഉദാഹരണത്തിന്, ഒരു അത്തിമരം എപ്പോഴും ഫലം തരില്ല, സമയമാകുമ്പോൾ അതിൽ നിന്നും ഫലം ലഭിക്കുകയും ചെയ്യും. അതുപോലെ അജാമിളന്റെ ഭക്തിയുത സേവനം പതിയെ പതിയെ വളരുകയും അതുമൂലം വളരെയധികം പാപങ്ങൾ ചെയ്തിരുന്നെങ്കിലും അവയുടെ ഫലങ്ങൾ അവനെ ബാധിക്കാതിരിക്കുകയും ചെയ്തു. ഒരുവൻ ഭഗവാന്റെ ദിവ്യനാമം ഒരിക്കലെങ്കിലും ജപിക്കുന്ന പക്ഷം അവന്റെ ഭൂതവർത്തമാന ഭാവികളിലെ ഒന്നും പാപഫലങ്ങൾ അവനെ ബാധിക്കുകയില്ലെന്ന് ശാസ്ത്രങ്ങളിൽ പറയുന്നു. ഉദാഹരണത്തിന്, ഒരുവൻ ഒരു വിഷസർപ്പത്തിന്റെ പല്ലുകൾ പിഴുതു കളയുന്ന പക്ഷം ഭാവിയിൽ അതിന്റെ ഇരകളെ അത് ആവർത്തിച്ച് ദംശിച്ചാലും വിഷബാധ ഉണ്ടാവില്ല. അതുപോലെ ഒരു ഭക്തൻ ഒരിക്കലെങ്കിലും ദിവ്യനാമം അപരാധരഹിതമായി ജപിക്കുന്ന പക്ഷം അത് അവനെ ശാശ്വതമായി സംരക്ഷിക്കും. അവൻ ജപത്തിന്റെ ഫലം യഥാകാലം രൂപപ്പെടുന്നതിന് കാത്തിരിക്കുക മാത്രമേ വേണ്ടൂ. ശ്രീമദ് ഭാഗവതം 6-ാം സ്കന്ധത്തിലെ അജാമിളൻ വിഷ്ണുദൂതന്മാരാൽ മോചിപ്പിക്കപ്പെടുന്നു എന്ന 2-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാഷ്യം ഇപ്രകാരം സമാപിക്കുന്നു. പല സംശയങ്ങളും ഈ അധ്യായത്തിലുണ്ട് അല്ലെ. അതിന് ആചാര്യന്മാർ ശ്രീ വിശ്വനാഥ ചക്രവർത്തി താക്കൂർ നൽകുന്ന വിശദീകരണം പ്രഭുപാദരെ ഇവിടെ നൽകി. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരുണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ
ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. നിതായ ഗുരു പ്രേമാനന്ദേ. ഹരേ ബോൾ. ഹരേ കൃഷ്ണ. ഇവിടെ പറയുന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അവസാനമായിട്ട് പറഞ്ഞു നിർത്തിയിട്ടുള്ളത് ഹരിദ്വാറിൽ പോയിട്ട് കൂടുതൽ സീരിയസ് ആയിട്ട് ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുകയുണ്ടായി അല്ലെ, ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയുണ്ടായി എന്ന് പറഞ്ഞു. പൂർണ്ണമായിട്ടും ഭഗവാനിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് അപ്പൊ അദ്ദേഹത്തിന് വീണ്ടും നേരത്തെ വന്നിട്ടുള്ള വിഷ്ണുദൂതന്മാരെ കാണാനായിട്ട് സാധിച്ചു എന്നാണ്. വിഷ്ണുദൂതന്മാരെ അവിടേക്ക് നേരത്തെ വീട്ടിൽ വന്നു അല്ലെ, യമകിങ്കരന്മാരിന്ന് രക്ഷിക്കുവാനായിട്ട് വിഷ്ണുദൂതന്മാർ വന്നു. എന്നാൽ അജാമിളൻ എന്തോ സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ അവരവിടുന്ന് പോവുകയും ചെയ്തു. സംസാരിക്കാനായിട്ട് തയ്യാറെടുക്കുമ്പോൾ തന്നെ അങ്ങനെ സംസാരിക്കണമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ തന്നെ അവരവിടുന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു അല്ലെ. വീണ്ടും ഇപ്പോഴ് അജാമിളൻ കൂടുതൽ സീരിയസ് ആയിട്ട് ഭക്തി ചെയ്യാനായിട്ട് ഹരിദ്വാറിൽ വിഷ്ണു ക്ഷേത്രത്തിൽ എത്തിയപ്പോഴേ ഇവിടെ വിഷ്ണുദൂതന്മാർ വീണ്ടും അവിടെ വരികയും അവന്റെ മുന്നിൽ പ്രത്യക്ഷനാവുകയും ചെയ്തു എന്നത്. അജാമിളനെ രക്ഷിച്ച വിഷ്ണുദൂതന്മാർ അവന്റെ മനസ്സ് ഭഗവാനിൽ ഉറച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും അവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അജാമിളൻ ഭഗവാന്റെ മേൽ ധ്യാനം ദൃഢമാക്കാൻ അവസരം നൽകി. വിഷ്ണുദൂതന്മാർ കുറെ മുമ്പ് അവനെ വിട്ടുപോയിരുന്നു. ഇപ്പോൾ അവന്റെ ഭക്തി പക്വമായി കഴിഞ്ഞപ്പോൾ അവർ അവനെ കൊണ്ടുപോകാൻ മടങ്ങി വന്നു. മുമ്പ് വന്ന വിഷ്ണുദൂതന്മാർ തന്നെയാണ് മടങ്ങി വരുന്നത് എന്ന് മനസ്സിലാക്കിയ അജാമിളൻ നമ്രശസ്തനായി അവർക്ക് പ്രണാമങ്ങൾ അർപ്പിച്ചു. അജാമിളൻ നേരത്തെ കണ്ടിരുന്നില്ലേ, ഭഗവാനെ പോലുള്ള രൂപമായിട്ട് 4 കൈകളോട് കൂടിയിട്ടുള്ള ആ വിഷ്ണുദൂതന്മാർ അവര് തന്നെയാണ് ഇപ്പോഴ് വീണ്ടും വന്നിട്ടുള്ളത് അല്ലെ. നേരത്തെ പറഞ്ഞു അവരുടെ ഒരു അല്പനിമിഷത്തെ സംഘം കൊണ്ട് അല്ലെ, അവരുടെ ദർശനം കൊണ്ട് തന്നെ അജാമിളന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടുന്ന ഭക്തി വീണ്ടും ചെയ്യാനായിട്ട് സാധിച്ചു എന്ന് പറഞ്ഞു അല്ലെ. അവനെ ഒരു ദൃഢനിശ്ചയമുണ്ടായി, ഞാൻ ഇത്രയും കാലം പാപിയായിട്ട് ജീവിച്ചു അല്ലെ, ആ പാപകർമ്മങ്ങളൊക്കെ ചെയ്തതിൽ പശ്ചാത്തപിക്കുകയുണ്ടായി, ഓരോരോ കാര്യങ്ങളും ഓർക്കുകയുണ്ടായി. ഇനി ഇങ്ങനെയൊന്നും ആവില്ല, ഞാൻ ഒരിക്കലും ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുമെന്ന് കുറച്ച് തീരുമാനിക്കുകയും അവിടെ വിട്ട് ഹരിദ്വാറിലേക്ക് പോവുകയും ചെയ്തു. ഇപ്പൊ നേരത്തെ അപ്പോഴും പറഞ്ഞു സാധു സംഘത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഇപ്പോഴും വീണ്ടും വിഷ്ണുദൂതന്മാർ വന്നിരിക്കുന്നു. എന്തിനായിരിക്കും? ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ തന്നെ അല്ലെ. സെക്കൻഡ് ചാൻസ്, രണ്ടാമതൊരു അവസരം കൂടി കൊടുത്തത്. നേരത്തെ യമകിങ്കരന്മാര് കൊണ്ടുപോവേണ്ടതായിരുന്നു അല്ലെ. നരകത്തില് നേരത്തെ പറഞ്ഞു 28 തരത്തിലുള്ള നരകങ്ങൾ അല്ലെ, അവിടെയൊക്കെ കൊണ്ടുപോയിട്ട് ധാരാളം ശിക്ഷകളൊക്കെ അനുഭവിക്കേണ്ടതായിരുന്നു. എന്നാൽ ഭഗവാന്റെ പ്രത്യേക കാരുണ്യം കൊണ്ട് അല്ലെ, ഭഗവാന്റെ നാമം ഉച്ചരിച്ചത് കൊണ്ട് മാത്രം അദ്ദേഹത്തിന് ഭഗവാന്റെ കാരുണ്യം ലഭിക്കുകയും അവിടെ വിഷ്ണുദൂതന്മാർ വന്ന് രക്ഷപ്പെട്ടു അല്ലെ. വീണ്ടും ഇപ്പോഴും രണ്ടാമത് വന്നിരിക്കുന്നു. ആദ്യത്തെ നേരത്തെ വെറുതെ ബ്രാഹ്മണന്റെ ആ ജന്മം പഴാക്കി കളയുകയായിരുന്നു അല്ലെ. അവസാന നിമിഷം ഭഗവാന്റെ കാരുണ്യം ലഭിക്കുക അല്ലെ. നമ്മൾ നേരത്തെ പറഞ്ഞു സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതി. ആ ചെറിയ കുട്ടിക്കാലത്ത് അല്പം ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിക്കട്ടെ. നേരത്തെ പറഞ്ഞല്ലേ, പറഞ്ഞു ബ്രാഹ്മണരുടെ വിഗ്രഹങ്ങളിൽ തീർച്ചയായിട്ടും അവിടെ വിഗ്രഹാരാധനയും പൂജയും ഒക്കെ നടക്കും അല്ലെ. നേരത്തെ പറഞ്ഞു പൂജയ്ക്കുള്ള വസ്തുക്കൾ ശേഖരിക്കാനാണ് പോയിട്ടുള്ളത് തന്നെ അല്ലെ, അച്ഛനയച്ചത്. അപ്പോൾ കുറച്ചെങ്കിലും ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിച്ചത് കൊണ്ട് ആ മഹാഭയത്തിൽ നിന്നും രക്ഷ നേടുകയുണ്ടായി. ആ യമകിങ്കരന്മാരുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടുത്തുകയുണ്ടായി ഭഗവാൻ അല്ലെ, വിഷ്ണുദൂതന്മാരെ അയച്ചു. അപ്പോ അങ്ങനെയുള്ള ആ കാരുണ്യം അദ്ദേഹം അത് സീരിയസ് ആയിട്ട് എടുക്കുകയും കൂടുതൽ നല്ല രീതിയിൽ ഭക്തി ചെയ്യുകയും ചെയ്തതുകൊണ്ട് തന്നെ വീണ്ടും വിഷ്ണുദൂതന്മാരെ അവിടേക്ക് വന്നിരിക്കുന്നു. ഇതിനാണ് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനായിട്ട് അല്ലെ. അതാണ് 43-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഹിത്വാ കളേവരം തീർത്ഥേ ഗംഗായാം ദർശനാദനു സദ്യസ്വരൂപം ജഗൃഹേ ഭഗവത് പാർശ്വവർത്തിനാം
അജാമിളൻ വിഷ്ണുദൂതന്മാരെ കണ്ടതിനു ശേഷം അവന്റെ ഭൗതിക ശരീരം ഗംഗയുടെ തീരത്ത് ഹരിദ്വാറിൽ ഉപേക്ഷിക്കുകയും ഭഗവാന്റെ അനുചരനാകാൻ ഉചിതമായ അവന്റെ യഥാർത്ഥ ആത്മീയ ശരീരം വീണ്ടെടുക്കുകയും ചെയ്തു. അജാമിളൻ ഹരിദ്വാറിൽ വെച്ചിട്ട് ഗംഗയുടെ തീരത്ത് വെച്ചിട്ട് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോയി അവന്റെ ആ ഭൗതിക ശരീരം ഗംഗയുടെ തീരത്ത് ഉപേക്ഷിക്കുകയും ആത്മീയ ശരീരം നേരത്തെ പറഞ്ഞു വൈകുണ്ഠത്തിലേക്ക് പോകുമ്പം ഭഗവാനെ പോലുള്ള രൂപത്തിൽ വിഷ്ണുദൂതന്മാര് നേരത്തെ വന്നിട്ടുള്ള ആ രൂപത്തിൽ തന്നെയാണ് ഭഗവാന്റെ അടുത്തേക്ക് പോകും. വൈകുണ്ഠത്തിലേക്ക് ആത്മീയ ശരീരം ലഭിച്ചു തിരിച്ചു പോവുകയുണ്ടായെന്ന് പ്രഭാതിയുടെ ഭാവാർത്ഥ പറയുന്നു. ഭഗവാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങള് സത്യമാണല്ലേ. ഭഗവാൻ പറഞ്ഞു ജന്മകർമ്മജമേ ദിവ്യം ഏവം യോവതി തത്വ അദ്ദേഹം പുനർജന്മനായി മാമേതി സോച്ച. ഒരുവൻ ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചും ലീലകളൊക്കെ അത് ദിവ്യമായിട്ടുള്ളതാണ്, അതീന്ദ്രിയമായിട്ടാണ് അല്ലെ, അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്ന ഒരുവൻ ഈ ശരീരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഈ ഭൗതിക ലോകത്തിലെത്തുന്നില്ല, തിരിച്ച് ഭഗവാന്റെ അടുക്ക് എത്തുന്നു. ഭഗവാൻ പറഞ്ഞു അല്ലെ, ഒരുവൻ അവന്റെ ഭൗതിക ശരീരം ത്യജിച്ചാൽ തൽക്ഷണം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ഒരു അനുചരനാകത്തക്ക വിധം അവന്റെ യഥാർത്ഥ ആത്മീയ ശരീരത്തിൽ ആത്മീയ ലോകത്തിലേക്ക് മാറ്റപ്പെടുന്നു എന്നുള്ളതാണ് കൃഷ്ണാവബോധത്തിലെ പരിപൂർണ്ണ. ചില ഭക്തന്മാർ വൈകുണ്ഠ ലോകത്തിലേക്ക്, മറ്റുള്ളവർ കൃഷ്ണന്റെ അനുചരന്മാരാകാൻ ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകും. പറഞ്ഞു ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ കൃഷ്ണാവബോധത്തിലുള്ളവര് അവസാന സമയവും ഭഗവാനെ കുറിച്ച് ഓർക്കും, തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവുകയും ചെയ്യും. ചിലരൊക്കെ വൈകുണ്ഠ ലോകത്തിലേക്ക് പോകും, ചിലരൊക്കെ ഗോലോക വൃന്ദാവനത്തിലേക്ക്. അത് അവർ ഏത് രൂപത്തിലാണോ ഭഗവാനെ ധ്യാനിക്കുന്നത്, ഏത് രൂപത്തിലാണോ ഭഗവാനെ ആരാധിക്കുന്നത്, ഭഗവാന്റെ ഏത് രൂപമാണോ അല്ലെ. പല ഭക്തന്മാരുമാണ്. ചില ആൾക്കാരൊക്കെ വിഷ്ണു രൂപത്തെ ആരാധിക്കുന്നവരെ കാണും അല്ലെ, ചില ആൾക്കാരൊക്കെ ശ്യാമസുന്ദര രൂപത്തെ, ചില അങ്ങനെ ഓരോരോ ആൾക്കാർക്കും ഓരോരോ ഭഗവാന്റെ ഓരോ രൂപത്തോട് പ്രിയമുള്ളവരാണ് അല്ലെ. നമ്മൾ നേരത്തെ കണ്ടു ഭീഷ്മപിതാമഹനാണ് ഭഗവാന്റെ പാർത്ഥസാരഥി രൂപത്തെ ധ്യാനിക്കുന്നതും തിരിച്ച് ആ ഭഗവാന്റെ ലോകത്തേക്ക് പ്രഭാതരുടെ പറഞ്ഞു വൈകുണ്ഠ ലോകങ്ങളിലേക്കും പോവാം, ഗോലോകം രണ്ടും അതീന്ദ്രിയമായിട്ടുള്ളതാണ്. 44-ാമത്തെ ശ്ലോകത്തിൽ എങ്ങനെയാണ് പോയതെന്ന് പറയും. വിഷ്ണു ഭഗവാന്റെ ദൂതന്മാർ അകമ്പടി സേവിക്കപ്പെട്ട അജാമിളൻ സ്വർണ്ണ നിർമ്മിതമായ ഒരു വിമാനത്തിൽ കയറി ആകാശമാർഗത്തിലൂടെ സഞ്ചരിച്ച അവൻ ബാക്കി ദേവതയുടെ ഭർത്താവായ വിഷ്ണുവിന്റെ ഭവനത്തിലേക്ക് നേരിട്ട് പോയി. ലക്ഷ്മി നാരായണന്മാരെ വസിക്കുന്ന ആ വൈകുണ്ഠ ലോകത്തിൽ എത്തിച്ചേർന്നു എന്നാണ് പറയുന്നത്. ഒരു വിമാനത്തിൽ, സ്വർണ്ണ നിർമ്മിതമായിട്ടുള്ള വിമാനത്തില്. ഇതൊന്നും കെട്ടുകഥകളല്ല. അതാണ് നമ്മൾ ഇവിടെ പറയുന്ന ഈ ശ്ലോകത്തിന്റെ ഈ അധ്യായത്തിന്റെ ഫലശ്രുതിയിൽ പറയുന്നത് അതാണ്. നമുക്ക് ശ്രദ്ധയും വിശ്വാസവും ഉണ്ടായിരിക്കണമെന്ന്. നമ്മൾ ഇതൊക്കെ കേട്ടിട്ട് ഇതൊക്കെ ഉണ്ടാവുമോ, ഇത് നടന്നില്ല, നമ്മൾ ഒരിക്കലും ഡൗട്ട് ചെയ്യരുത്. ഇതൊക്കെ ശ്രീമദ് ഭാഗവതം പറഞ്ഞിട്ട് ഇതൊക്കെ നടന്നിട്ടുള്ള കാര്യം തന്നെ. ഈ ലോകത്തില് എന്തൊക്കെ ഉണ്ടോ അതിനെ കുറിച്ചിട്ടുള്ള ശ്രീമദ് ഭാഗവതം പറഞ്ഞു. ശ്രീമദ് ഭാഗവതത്തിൽ പറയാത്തതൊന്നും ഈ ലോകത്തിൽ ഇല്ല. എല്ലാറ്റിനെ കുറിച്ച് ശ്രീമദ് അപ്പൊ എന്താ പറയുന്നത്, ശൃണുയാ ശ്രദ്ധയായി നമ്മള് കേൾക്കണം വളരെ വിശ്വാസത്തോടെ എന്ന് പറഞ്ഞു. ശ്രദ്ധയാ അല്ലെ, നമ്മൾ പഠിച്ചു ശ്രദ്ധ, വിശ്വാസം, ശ്രദ്ധ, വിശ്വാസത്തോടെ. അപ്പോ ഇതൊക്കെ നടന്നിട്ടുള്ള കാര്യം തന്നെയാണ് അല്ലെ. ചില ആൾക്കാരൊക്കെ വിചാരിക്കും ഈ നാമം ജപിച്ചിട്ട് എന്താവാനാണ്, ഇവരൊക്കെ വെറുതെ ഇങ്ങനെ ഒരു സഞ്ചിയിൽ കൈ വിട്ടിട്ട് ഒരു വിരളം പുറത്തിട്ടിട്ട് വെറുതെ ഇങ്ങനെ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ അല്ലെ. ചിലർക്കൊക്കെ പുച്ഛമാണ് ഇങ്ങനെ. ഇപ്പോ ചില ആൾക്കാരൊക്കെ വലിയ യജ്ഞങ്ങൾ ചെയ്യുന്നു, പലതരത്തിലുള്ള വലിയ തപശ്ചര്യകളൊക്കെ ചെയ്യുന്നു, കുറെ ദാനങ്ങൾ ചെയ്യുന്നു, വലിയ വലിയ പൂജകളൊക്കെ ചെയ്യുന്നു. അതിനുള്ള ധാരാളം ആൾക്കാരെ കാണും അല്ലെ, വലിയ പണ്ഡിതന്മാരായിട്ടുള്ള ധാരാളം. എന്നാൽ ശാസ്ത്രങ്ങളിൽ നമുക്ക് കൂടുതലായിട്ട് ഇങ്ങനെയുള്ളവരെല്ലാം ഭഗവാന്റെ അടുത്തേക്ക് പോയതും ഭഗവാൻ കൊണ്ടുപോയതായിട്ടൊന്നും കാണാൻ സാധിക്കില്ല അല്ലേ. എന്നാൽ ഭഗവാന്റെ നാമം ജപിച്ചിട്ടുള്ള ഭക്തന്മാരെയൊക്കെ ഭഗവാൻ നേരിട്ട് വന്നിട്ട് അല്ലെ ഭഗവാന്റെ ദൂതന്മാർ വന്നിട്ട് കൊണ്ടുപോയിട്ടുള്ളതായിട്ടുള്ള ധാരാളം ഉദാഹരണങ്ങൾ നമുക്കറിയാം. നമ്മൾ ദൂരെ എവിടെയും പോണ്ട, നമ്മുടെ ഗുരുവായൂരപ്പന്റെ ഭക്തനായിട്ടുള്ള പൂന്താനം തിരുമേനി അല്ലെ,
പൂന്താനം തിരുമേനിയെ ഭഗവാൻ വിമാനം അയച്ചിട്ട് കൊണ്ടുപോയി അല്ലെ. ആ സ്ഥലം, ആ ലീലകൾ നടന്നിട്ടുള്ള സ്ഥലം ഇപ്പോഴും ഉണ്ട് അല്ലെ, ഗുരുവായൂരിനടുത്തായിട്ട് അല്ലെ. അപ്പൊ എന്താണ്, പൂന്താനം തിരുമേനി ഭഗവാനെ കുറിച്ച് കീർത്തിക്കുകയും ഭഗവാന്റെ നാമം ജപിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. എപ്പോഴും വലിയ പണ്ഡിതനൊന്നും ആയിരുന്നില്ല അല്ലെ, സംസ്കൃതമൊന്നും കൂടുതലായിട്ട് അറിയില്ലെങ്കിലും എന്താണ്, അറിയുന്ന രീതിയിൽ ഭഗവാനെ സ്തുതിക്കുകയുണ്ടായി അല്ലെ. ഇപ്പോഴും ഗുരുവായൂർ അമ്പലത്തില് അല്ലെ കാണാം, പുലർച്ചെ അല്ലെ പൂന്താനം തിരുമേനിയുടെ ജ്ഞാനപ്പാന കേട്ടിട്ടാണ് ഭഗവാൻ അവിടെ ഉണരുന്നത്. അപ്പോ അത്രയും പരിശുദ്ധ ഭക്തനാണ് അല്ലെ. അപ്പോ അദ്ദേഹത്തെ നേരിട്ട് ഭഗവാൻ കൊണ്ടുപോവുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു ഭാര്യയോട് അല്ലെ, രാവിലെ മുതലേ അദ്ദേഹത്തിന് അറിയാം ഇന്ന് ഭഗവാൻ വരുന്നുണ്ടെന്ന് അല്ലെ. എല്ലാ ഒരുക്കങ്ങളും നടത്തുന്നു അല്ലെ. ഭാര്യ എന്താ പറഞ്ഞത്, അയാൾക്ക് ഇന്ന് കൂടുതലായി അല്ലെ, ഇന്ന് കൂടുതൽ വട്ടായി എന്ന് തോന്നുന്നു, അങ്ങനെയാണ് അല്ലെ. എന്താണ്, ഭാര്യക്ക് അത്രയും വിശ്വാസമില്ല ഭഗവാൻ അല്ലെ, ഭഗവാൻ വരുമെന്നോ ഭഗവാൻ കേൾക്കുമെന്നോ അങ്ങനെയുള്ള ഒരു വിശ്വാസം. ഓ ആ പൂന്താനം തിരുമേനിക്ക് അറിയാം, എന്നാൽ ഇന്ന് ഭഗവാൻ വരും അല്ലെ. അപ്പൊ എങ്ങനെ എല്ലാ ഒരുക്കങ്ങളൊക്കെ ചെയ്തു അല്ലെ. ഇപ്പോൾ വരും ഭഗവാൻ, ഇപ്പോൾ വരും, എല്ലാം തയ്യാറാക്കണം, നിവേദ്യമൊക്കെ തയ്യാറാക്കണം, എല്ലാം ഭഗവാന് കൊടുക്കാൻ അല്ലെ. അങ്ങനെ ഇടിപിടി എന്ന് വെച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുകയുണ്ടായി അല്ലെ. അവസാനം ഭഗവാൻ വരികയും ചെയ്തു അല്ലെ. പത്നിയോട് പറഞ്ഞു, വന്നു ഭഗവാൻ വന്നു, നീ വരുന്നില്ലേ, ഞാൻ പോവുകയാണ്, നീ വരുന്നില്ലേ. ഭാര്യ എന്ത് ഒരു വിശ്വാസമില്ല അല്ലെ, എന്ത് ഭഗവാൻ. അല്ല അവിടെ ദാസി പറഞ്ഞു എന്ന് പറഞ്ഞു, ഞാനും വരുന്നു അങ്ങയുടെ കൂടെ. ആ ദാസിയെയും ഭഗവാൻ, ആ ദാസിയുടെ ആത്മാവിനെ ഭഗവാൻ കൊണ്ടുപോയി. ഭഗവാൻ അവളുടെ ശരീരം അവിടെ വീഴുകയും ആത്മാവ് ഭഗവാന്റെ അടുത്തേക്ക് പോകും. എന്നാൽ അത്രയും ശുദ്ധഭക്തനായതുകൊണ്ട് പൂന്താനം തിരുമേനി എന്താണ്, ഉടലോടെ ഭഗവാന്റെ അടുത്തേക്ക് പോയി അല്ലെ. ചില ആൾക്കാരൊക്കെ അങ്ങനെ സംസാരിക്കുമ്പോ ഒക്കെ പറയുന്നതൊക്കെ അമ്മോരാണ്, ഉടലോടെ സ്വർഗത്ത് പോകും അല്ലെ, ഉടലോടെ ഭഗവാന്റെ അടുത്തേക്ക് പോവും അല്ലെ. അത്രയും ശുദ്ധഭക്തനാണെങ്കിൽ അവരുടെ ശരീരവും അതീന്ദ്രിയമായിട്ടുള്ളതാണ്, ആത്മീയമാണ്. അതുകൊണ്ട് അവര് തിരിച്ചു പോകുന്ന ഭഗവാൻ. ശുദ്ധഭക്തന്മാരുടെ ശരീരവും അതീന്ദ്രിയമായിട്ടുള്ളതാണ് അല്ലെ. ഇപ്പം ശ്രീരംഗത്തിലൊക്കെ പോവുകയുണ്ട് അല്ലെ. ശ്രീരംഗത്ത് അവിടെ ഉണ്ട് ആചാര്യൻ, ശ്രീ സമ്പ്രദായത്തിലെ ആചാര്യൻ രാമാനുജാചാര്യൻ. അദ്ദേഹത്തിന്റെ ശരീരം 1000-ഓളം വർഷങ്ങളാവാറായി, 1000-ഓളം വർഷങ്ങളാകാനായി. ഇപ്പോഴും ആ ശരീരം അവിടെ ഉണ്ട്. എന്തൊക്കെയോ ചന്ദനവും മറ്റുള്ള എന്തൊക്കെയോ കുറച്ച് സുഗന്ധദ്രവ്യം അങ്ങനത്തെ സാധനങ്ങളൊക്കെ പുരട്ടുന്നല്ലാതെ വേറെ കെമിക്കലൊന്നും ഇടാതെ തന്നെ ഇപ്പോഴും ആ സമാധിയായിട്ടുള്ള ശരീരം ഇപ്പോഴും അവിടെ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പോ അതൊക്കെ എന്താണ്, അതീന്ദ്രിയമായിട്ടുള്ളതാണ് അല്ലെ. ഒരു സാധാരണ ആള് ആണെങ്കിൽ എന്താണ്, അതൊക്കെ പുഴുവരിച്ചിട്ട് എന്നേ തീർന്നിട്ടുണ്ടാവും അല്ലെ. ഒരു കെമിക്കലും ചേർക്കാതെ ഇടാതെ തന്നെ ഇങ്ങനെ. അപ്പോ ആചാര്യന്മാരുടെ ശുദ്ധഭക്തന്മാരുടെ ശരീരം അതീന്ദ്രിയമായിട്ട്, അതുകൊണ്ട് അവർക്ക് ഈ ശരീരം ഉപേക്ഷിക്കാതെ തന്നെ തിരിച്ചു ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും അല്ലെ. അങ്ങനെ ലീലകൾ നടന്നിട്ടുണ്ട് അല്ലെ. അങ്ങനെ ധാരാളം ഭഗവാന്റെ ഭക്തന്മാർ, അവരെയൊക്കെ തിരിച്ച് ഭഗവാൻ കൊണ്ടുപോയിട്ടുണ്ട് അല്ലെ. അവരൊക്കെ എന്താണ്, ഭഗവാന്റെ നാമം ജപിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ അല്ലെ. അതുകൊണ്ടാണ് പറയുന്നത്, ഈ ലീലകൾ നമുക്ക് പറഞ്ഞു തരുന്നത്, അജാമിളന്റെ ലീലകളൊക്കെ പറഞ്ഞു തരുന്നത് അല്ലെ, ഭഗവാന്റെ തിരുനാമത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഈ അധ്യായത്തില് വിഷ്ണുദൂതന്മാരാണ് ഹേമകിങ്കരന്മാർക്ക് ഭഗവാന്റെ നാമത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ചിട്ട് അല്ലെ, ഭഗവാന്റെ നാമം എത്രയും മഹത്തരമായിട്ടുള്ളതാണ്, അത് ജപിക്കുന്നവർക്ക് കിട്ടുന്ന പ്രയോജനം എത്രമാത്രം വലുതാണെന്ന് വിഷ്ണുദൂതന്മാര് പറഞ്ഞു കൊടുക്കും. ഇനി അടുത്ത അധ്യായത്തിൽ യമകിങ്കരന്മാർക്ക് നേരത്തെ നമ്മൾ പറഞ്ഞല്ലേ, യമകിങ്കരന്മാര് കംപ്ലൈന്റ് പറയാനായിട്ട് യമരാജന്റെ അടുത്ത് പോയിട്ടുള്ള അല്ലെ. ഇനി അടുത്ത അധ്യായത്തിൽ യമരാജൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഭഗവാന്റെ ദിവ്യനാമത്തിന്റെ പ്രാധാന്യം. അപ്പൊ ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് വിശ്വാസം ഉണ്ടാകാൻ ഭഗവാന്റെ നാമത്തിൽ. ഈ ഓരോ ലീലകള് കേട്ടിട്ടെങ്കിലും നമുക്ക് വിശ്വാസം ഉണ്ടാകാൻ അല്ലെ. പൊതുവെ ജനങ്ങൾക്ക് ഇങ്ങനെയുള്ള നാമത്തില് അത്ര വിശ്വാസമില്ല. എന്താണ്, അവർക്ക് ഇതിനത്ര ശക്തി ഉണ്ടെന്ന് ഇല്ല. എന്തെങ്കിലും വലിയ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പൂജകളൊക്കെ ചെയ്താല് അതിന്റെ ശക്തി കൊണ്ട് ഇപ്പൊ എന്താണ് എനിക്ക് നല്ല ബിസിനസ് അല്ലേ, അങ്ങനെയൊക്കെ പല ആളും പറയുന്നതൊക്കെ. അവര് പലതരത്തിലുള്ള ദേവി ദേവന്മാരുടെ പൂജകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും, കുറെ പൈസകൾ ചെലവാക്കി.
ഓരോ പൂജകൾ ചെയ്യാനായിട്ടും കുറെ ആയിരങ്ങളും ലക്ഷങ്ങളൊക്കെ തന്നെ വേണ്ടി അല്ലേ. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് അവർക്ക് വിശ്വാസമാണ് അതൊക്കെ ചെയ്തത് കൊണ്ട് എനിക്കിപ്പോ നല്ല സുഖമാണ് എന്നൊക്കെ പലരും പറഞ്ഞു. എന്നാൽ അവരോട് ഭഗവാന്റെ നാമം ജപിക്കുവാൻ അവർ വിശ്വസിക്കും. ഇത് ജപിച്ചിട്ട് എന്താണ് കാര്യം അല്ലെ? അല്ല, ഇത് ജപിച്ചാൽ പിന്നീട് ഈ ഭൗതിക ലോകത്തിൽ ഒരിക്കലും പിറക്കേണ്ടതില്ല. അതാണ് പ്രഭുപാദരിലും പറഞ്ഞത്. ഭഗവാന്റെ കാരുണ്യം അല്ലെ, ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും വീണ്ടും ജനിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ദുരിതങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. എന്നാൽ ആരാണോ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത് അവർക്ക് പിന്നീട് ഈ ഭൗതിക ലോകത്തില് പിറക്കേണ്ടതായിട്ടില്ല അല്ലെ. ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറയും. അപ്പൊ ഭഗവാന്റെ തിരുനാമം അതും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസമില്ലായിരുന്നു. സാക്ഷാൽ ഭഗവാൻ തന്നെ. അപ്പൊ വിമാനത്തില് തിരിച്ചു കൊണ്ടുപോയി സ്വർണ വിമാനത്തിലാണ്, അവിടെ സ്വർണ വിമാനം വരികയും അതിൽ കയറിയിട്ട് ചാമിളൻ വൈകുണ്ഠത്തിലേക്ക് പോവുകയും ചെയ്തു. അതിന്റെ ഭാവാർത്ഥം പറയുന്നു, പല ആൾക്കാരും ശാസ്ത്രജ്ഞന്മാരൊക്കെ അനേക വർഷങ്ങളായി ചന്ദ്രനിലേക്ക് പോകാൻ എത്തിക്കാൻ അവർക്ക് ഇതുവരെ അവിടെ ചെന്നെത്തുവാൻ സാധിച്ചില്ല. എങ്ങനെ തന്നെ ആധ്യാത്മിക ലോകങ്ങളിൽ നിന്നുള്ള ആധ്യാത്മിക വിമാനങ്ങൾക്ക് ഒരു നിമിഷം കൊണ്ട് ഒരുവനെ ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടക്കി കൊണ്ടുപോകാൻ കഴിയും. അത്തരമൊരു വിമാനത്തിന്റെ വേഗതയെക്കുറിച്ച് ഊഹിക്കുവാൻ മാത്രമേ കഴിയൂ. ആത്മാവ് മനസ്സിനേക്കാളും ശ്രേഷ്ഠമാണ്. മനസ്സൊരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് സഞ്ചരിക്കുന്നത് എത്ര വേഗതയിലാണെന്ന് എല്ലാവർക്കും അനുഭവമുണ്ട്. അതുകൊണ്ട് മനസ്സുമായി താരതമ്യം ചെയ്യുമ്പോൾ ആത്മരൂപത്തിന്റെ വേഗത എത്ര അധികമായിരിക്കും എന്നൊരുവനെ ഭാവന ചെയ്യും. ഒരു പരിപൂർണ ഭക്തനെ അവന്റെ ഭൗതിക ശരീരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ഒരു നിമിഷത്തിനുള്ളിൽ ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങി പോകാനായിട്ട് സാധിക്കും. പലർക്കും ചിന്തയുണ്ടാവും, വൈകുണ്ഠത്തിൽ പോകും, ഗോലോക വൃന്ദാവനത്തിൽ പോകും എന്നെല്ലാം പറയുന്നു. ഇതെങ്ങനെയാണ്? എവിടുന്നാ ഫ്ലൈറ്റ് കിട്ടോ, എവിടുന്നാ ട്രെയിൻ കിട്ടോ എന്നൊക്കെ അല്ലെ. എവിടെയും പോവേണ്ട അല്ലെ. ആ ആത്മാവിനെ തിരിച്ചു കൊണ്ടുപോകുവാൻ വിഷ്ണുദൂതന്മാര് വരും. നേരത്തെ പറഞ്ഞു, ചാമിളം പാപിയായതുകൊണ്ട് കയറും ഒക്കെ എടുത്തിട്ട് യമകിങ്കരന്മാര് വന്നു അല്ലെ, ആ ശരീരത്തിൽ നിന്നും ആത്മാവിനെ വേർപെടുത്തി കൊണ്ടുപോകാനായിട്ട് അല്ലെ. എന്നാൽ ഒരു ഭക്തൻ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്ന ഒരാളുടെ അടുത്ത് യമരാജനോ യമകിങ്കരന്മാരോ വരില്ല. അവരുടെ അടുത്താരാണ്? വിഷ്ണുദൂതന്മാര് വന്നിട്ട് അവരുടെ ആത്മാവിനെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകും അല്ലെ. അവരിതുപോലെ വിമാനത്തിലാ വരും. അതിൽ നമുക്ക് കാണാനായിട്ട് ചർമ്മചക്ഷുഷില്ല, അതുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കില്ല അല്ലെ. എന്നാൽ തിരിച്ച് നമ്മളെ ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകും ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നവരെ തീർച്ചയായിട്ടും. അപ്പൊ അതിലൊരു കാര്യവും ഡൗട്ട് വേണ്ട അല്ലെ. പലർക്കും അതാണ് ഡൗട്ട്. വൈകുണ്ഠത്തിൽ പോകും, ഗോലോക വൃന്ദാവനത്തിൽ പോകുന്നത് എവിടെ നിന്ന് പോകും അല്ലെ. ഇവിടുത്തെ വൃന്ദാവനത്തിലും അയോധ്യയിലൊക്കെ പോകാനായിട്ട് നമ്മൾ ട്രെയിനിലൊക്കെ ബുക്ക് ചെയ്യുന്നല്ലേ, ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുന്നല്ലേ. ഇതിലേക്ക് പോകാൻ എങ്ങനെയാണ് നമുക്ക് പോകാൻ? എങ്ങനെ അതിനെ കുറിച്ചിട്ട് വേവലാതിപ്പെടുവോ, ഡൗട്ട് ചെയ്യോ ഒന്നും വേണ്ട. തീർച്ചയായിട്ടും ഭഗവാന്റെ തിരുനാമം ജപിച്ച് ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിച്ച അവരെ കൊണ്ടുപോകാനായിട്ട് ഭഗവാൻ തന്നെ ഇപ്പോൾ അല്ലെ ഇവിടെ വിഷ്ണുദൂതന്മാരെ അയച്ചു. രണ്ടാമതും വിഷ്ണുദൂതന്മാരെ കാണുന്ന ആച്ചാമിളൻ അല്ലെ. നേരത്തെ ആ ഭയത്തില് അല്ലെ യമകിങ്കരന്മാരിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് മകനെ വിളിച്ചപ്പോൾ അവിടെ വിഷ്ണുദൂതന്മാർ നേരത്തെ വന്നത്. എന്നാൽ ഇപ്പോൾ വീണ്ടും വിഷ്ണുദൂതന്മാർ വന്നത് എന്തിനാണ്? തിരിച്ചു ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനായിട്ട് അല്ലെ. തീർച്ചയായിട്ടും വിഷ്ണുദൂതന്മാരെ വന്ന് തിരിച്ചു കൊണ്ടുപോകും. നമ്മൾ എന്തേ വേണ്ടു? ഭഗവാന്റെ നാമം ജപിക്കണം അല്ലെ. ഭഗവാന്റെ നാമം അത് ഭഗവാൻ തന്നെയാണ്. കലികാലേ നാമരൂപേ കൃഷ്ണാവ്. കലിയുഗത്തിലെ ഭഗവാൻ നാമത്തിന്റെ രൂപത്തിലെ അവതരിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഭഗവാനും ഭഗവാന്റെ തിരുനാമം തമ്മിൽ യാതൊരു വ്യത്യാസം. നമ്മളൊരു വ്യക്തിയെ വിളിക്കുകയാണെങ്കിൽ അവരെ പ്രതികരിക്കും അല്ലെ, അവര് കേൾക്കും, അവര് തിരിഞ്ഞു നോക്കും. നമ്മളിപ്പോ ഒരാൾ മുന്നിൽ ഒരാൾ നടന്നു പോകുന്നു, അവരെ വിളിക്കുന്നു, അവരുടെ പേര് വിളിക്കുന്നു. അപ്പൊ അവര് തീർച്ചയായിട്ടും നമ്മുടെ വിളി കേട്ട് കഴിഞ്ഞാൽ അവർ നോക്കും അല്ലെ. അപ്പൊ ഈ ഭൗതിക ലോകത്തിലുള്ള ഒരു വ്യക്തി അങ്ങനെ എന്തെങ്കിലും എന്താണ്? സാക്ഷാൽ ഭഗവാൻ, എല്ലാവരുടെയും നാഥനായിട്ടുള്ള ആ ഭഗവാൻ വിളി കേൾക്കും. ആര് വിളിച്ചാലും കേൾക്കും അല്ലെ. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ തിരുനാമം നേരത്തെ പറഞ്ഞല്ലേ, സാങ്കേതികം പാരിഹാസം. ഏത് തരത്തിലായിട്ടും
മറ്റെന്തിനെ ഉദ്ദേശിച്ചിട്ടായാലോ പരിഹസിച്ചിട്ടായാലോ എങ്ങനെയായാലും അതിന് ഫലമുണ്ട്. ഓക്കെ, അങ്ങനെ ധാരാളം ഉദാഹരണങ്ങൾ കാണാം. ഭഗവാൻ തന്നെ ഭഗവാന്റെ ഭക്തന്മാരെ നേരിട്ട് കൊണ്ടുപോകും. ചിലപ്പോഴൊക്കെ ഭഗവാന്റെ ദൂതന്മാരെ അയക്കും, അല്ലെ? അതേപോലെ തന്നെ ഇവിടെയുള്ള ബദ്ധജീവാത്മാക്കളായിട്ടുള്ള നമ്മളെയൊക്കെ തിരിച്ചു കൊണ്ടുപോകാനാണ് ഭഗവാന്റെ പ്രതിനിധികളായിട്ടുള്ള ആധ്യാത്മിക ഗുരുക്കന്മാരെ ഇവിടേക്ക് അയച്ചിട്ടുള്ളത്. ചില പ്രഭുപാദരുടെ ശിഷ്യന്മാർ, അവരൊക്കെ ഇവിടെ അയച്ചിട്ടുള്ളത് എന്തിനാണ്? തിരിച്ച് നമ്മളെയും ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ. അതിനു വേണ്ടിയിട്ടാണ് ആത്മീയ ഗുരുക്കന്മാരെ നമ്മോട് കാരുണ്യം കാണിക്കുന്നത്, നമ്മളെ ശിഷ്യനായിട്ട് സ്വീകരിക്കുകയും നമ്മുടെ പാപങ്ങളൊക്കെ ഇല്ലാതാക്കുകയും ഭക്തി സേവനങ്ങൾ ചെയ്യാനായിട്ട് സഹായിക്കുകയും ഒക്കെ ചെയ്യും. ഇവിടെ ഭഗവാൻ അയച്ചിട്ടുള്ളതാണ് അവരൊക്കെ. ഭഗവാന്റെ പ്രതിനിധികളാണ് ആധ്യാത്മിക ഗുരുക്കന്മാരൊക്കെ. തീർച്ചയായിട്ടും അവരുടെ ഉപദേശങ്ങൾ അനുസരിച്ചിട്ട് ഭക്തി സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ചു പോകാനായിട്ട് സാധിക്കും ഭഗവാന്റെ. 45-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ദുഷിച്ച സഹവാസ നിമിത്തം സ്വന്തം ബ്രാഹ്മണീയ സംസ്കാരവും ധാർമ്മിക തത്വങ്ങളും നഷ്ടപ്പെടുത്തിയ ഒരു ബ്രാഹ്മണനായിരുന്നു അജാമിളൻ. അങ്ങേയറ്റം മതപ്പതിച്ചു പോയിരുന്നതിനാൽ അവൻ മോഷണത്തിലും മദ്യപാനത്തിലും മറ്റു ജുഗുത്സാവഹമായ പ്രവൃത്തികളിലും ഏർപ്പെടുന്നു. അവൻ ഒരു വേശ്യ സൂക്ഷിക്കുകയും വരെ ചെയ്തു. പ്രകാരം യമദൂതന്മാരാൽ നരകത്തിലേക്ക് കൊണ്ടുപോകാൻ വിധിക്കപ്പെട്ടിരുന്നെങ്കിലും ഭഗവാന്റെ ദിവ്യനാമ ജപത്തിന്റെ മിന്നലൊളി ഒന്നുകൊണ്ട് മാത്രം അവൻ തൽക്ഷണം രക്ഷിക്കപ്പെട്ടു. അജാമിളൻ അത്രയും പാപങ്ങൾ ചെയ്തിട്ടുണ്ടല്ലേ? ധാരാളം നരകങ്ങളിൽ പോയിട്ട് ഇതിന്റെ ശിക്ഷയൊക്കെ അനുഭവിക്കേണ്ടതാണ്, അല്ലെ? നേരത്തെ നമ്മൾ ആ പഞ്ചമസ്കന്ധം അവസാന അധ്യായത്തിൽ 26-ാം അധ്യായത്തിൽ 28 തരത്തിലുള്ള നരകങ്ങളെ കുറിച്ച് എടുത്തു പറയുകയുണ്ടായി. അത് കൂടാതെ ആയിരക്കണക്കിന് നരകങ്ങളുടെ പ്രധാനപ്പെട്ട 28-നെ കുറിച്ച് പറയുകയുണ്ടായി, അല്ലെ? അതിന് ഓരോന്നിനും ഓരോ ശിക്ഷകളെ കുറിച്ചും പറയുകയുണ്ടായി, അല്ലെ? അപ്പൊ അജാമിളൻ ഇങ്ങനെയുള്ള ധാരാളം പാപങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇത്രയും ഓരോരോ നരകങ്ങളിലും പോയിട്ടും ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ട് ധാരാളം പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, അല്ലെ? അപ്പോ എങ്കിലും ആ ഭഗവാന്റെ നാമം ഒരിക്കലെങ്കിലും ഉച്ചരിച്ചത് കൊണ്ട് തന്നെ ആ കാരുണ്യം ലഭിക്കുകയുണ്ടായി ഭഗവാന്റെ അല്ലെ? ഇവിടെ പറഞ്ഞ ഭഗവാന്റെ ദിവ്യമായ ജപത്തിന്റെ മിന്നലൊളി ഒന്നുകൊണ്ട് മാത്രം അവൻ ദർശനം രക്ഷപ്പെട്ടു. നേരത്തെ പറഞ്ഞു, അല്ലെ? ഒരു ചെറിയൊരു എന്താ പറയാ ഉദാഹരണം പറയുന്നുണ്ടായി. സൂര്യൻ ഉദിച്ചു വരുമ്പോൾ അതിന്റെ ചെറിയൊരു രശ്മി തട്ടുമ്പോൾ തന്നെ മൂടൽമഞ്ഞും അന്ധകാരമൊക്കെ ഇല്ലാതായി തീരുന്നത് പോലെ ആ ഒരു നാമത്തിന്റെ ഒരു മിന്നലൊളി കൊണ്ട് അജാമിളൻ രക്ഷിക്കപ്പെട്ടു എന്ന് പറയും. അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് 46-ാമത്തെ ശ്ലോകം പറയുന്നത്, അതുകൊണ്ട് ഭൗതിക ബന്ധനത്തിൽ നിന്നും മോചനം കാക്ഷിക്കുന്ന ഒരുവൻ ആരുടെ പാദങ്ങളിലാണോ എല്ലാ തീർത്ഥസ്ഥലങ്ങളും നിലകൊള്ളുന്നത് ആ പരമദിവ്യോത പുരുഷനായ ഭഗവാന്റെ നാമരൂപ യശസ് ലീലകൾ കീർത്തിക്കുകയും മഹത്വീകരിക്കുകയും ചെയ്യുന്ന പ്രക്രിയ സ്വീകരിക്കണം. പുണ്യകർമ്മങ്ങളായുള്ള പ്രായശ്ചിത്തം, അഭ്യൂഹജ്ഞാനം, നിഗൂഢയോഗധ്യാനം തുടങ്ങിയ ഇതര കർമ്മങ്ങളൊന്നും ഒരുവനെ ശരിയായ പ്രയോജനം ലഭിക്കില്ല. എന്തുകൊണ്ടെന്നാൽ ആ മാർഗങ്ങൾ പിന്തുടർന്നതിന് ശേഷവും അവൻ പ്രകൃതിയുടെ അടിസ്ഥാന ഗുണങ്ങളായ രജസിനാലും തമസിനാലും മലിനമാക്കപ്പെടുന്ന മനസ്സിനെ നിയന്ത്രിക്കുവാൻ കഴിയാത്ത ഫലേച്ഛാകർമ്മങ്ങളിൽ ഫലേച്ഛാപ്രവൃത്തികളിൽ മുഴുകുകയും ചെയ്യുന്നു. ഇവിടെ ശ്രീമദ്പാദം പറയുന്നു, അതുകൊണ്ട് നമുക്ക് ഈ ഭൗതിക ലോകത്ത് നിന്ന് രക്ഷപ്പെട്ടു പോകണമെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ഈ തിരുനാമം ജപിക്കുകയും ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞു. മറ്റുള്ള വഴികളൊക്കെ വളരെ പ്രയാസം പിടിച്ചതാണ്. അങ്ങനെയുള്ള വഴികളെ സ്വീകരിച്ചിട്ടുള്ളവർക്കും പരിപൂർണ പ്രയോജനം ലഭിച്ചു എന്ന് നമുക്ക് എവിടെയും കാണാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ഭക്തിത സേവനം അത്രയും എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്നതാണ്, അത് സ്വീകരിക്കണം എന്ന് പറയുന്നു. അതിന് പറയുന്നത് ഇങ്ങനെയുള്ള ധാരാളം ആൾക്കാർ അവര് സ്വാമിമാരാണ്, യോഗിമാരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവര് പലതരത്തിലുള്ള ഭൗതിക കാര്യങ്ങളിലും മുഴുകിയിരിക്കുന്നു. അവരൊക്കെ പണം സമ്പാദിക്കാനുള്ള വരുമാന മാർഗങ്ങളൊക്കെ സ്കൂളുകളും കോളേജുകളും ഹോസ്പിറ്റലും മറ്റുള്ള പലതരത്തിലുള്ള കാര്യങ്ങളിലും മുഴുകിയിട്ട് വീണ്ടും ഭൗതിക കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നു, അല്ലെ? അവർക്കൊക്കെ അതിന്റെ കർമ്മഫലങ്ങള് വീണ്ടും അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു.
ഇതൊക്കെ എത്രമാത്രം അല്ലെ, ഇതൊക്കെ ഉപകാരപ്രദങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഇതിനൊക്കെ പുണ്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ട് പുണ്യം അനുഭവിക്കുവാനായിട്ട് വീണ്ടും ജനിക്കേണ്ടതായിട്ട് വരും അല്ലെ. ഉപരിലോകങ്ങളിൽ പോയിട്ട് ഇതിന്റെ പുണ്യങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. അവനെ ധാരാളം ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ കാണാം, അവര് പലതരത്തിലുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വീണ്ടും ഒഴുകുന്നു. അവര് പരിത്യാഗികളാണ്, എല്ലാം അവസാനിപ്പിച്ചു, യാതൊന്നിനോടും അറ്റാച്ച്മെന്റ് ഇല്ല എന്ന് പറഞ്ഞാൽ വീണ്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നു അല്ലെ. അതിന്റെയൊക്കെ തലപ്പത്ത് സ്ഥാനത്ത് അവരൊക്കെ ഉണ്ടാവുകയും. ചില ആൾക്കാരൊക്കെ രാഷ്ട്രീയത്തിലും പങ്കെടുക്കുന്നു എന്ന് പറഞ്ഞ് എല്ലാം ഉപേക്ഷിച്ചെന്ന് പറഞ്ഞിട്ട് വീണ്ടും രാഷ്ട്രീയത്തിലൊക്കെ പങ്കെടുക്കുന്നു. ഒരുവൻ ഭൗതിക ലോകത്തിൽ നിന്നും പുറത്തു കിടക്കുവാൻ വാസ്തവത്തിൽ ആഗ്രഹിക്കുന്ന പക്ഷം അവൻ ശ്രവണം, കീർത്തനം, വിഷ്ണു ഭഗവാന്റെ മഹത്വങ്ങൾ കീർത്തിക്കുകയും ശ്രവിക്കുകയും ചെയ്യുന്നതിലൂടെ ആരംഭിക്കുന്ന ഭക്തിയുത സേവനം സ്വീകരിക്കണമെന്നതാണ് പരിപൂർണ നിർണയം. കൃഷ്ണാബോധ പ്രസ്ഥാനം വാസ്തവത്തിൽ ഇത് തെളിയിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത്. നമുക്ക് യഥാർത്ഥത്തില് ഇതിൽ നിന്നൊക്കെ മോചനം വേണമെങ്കിൽ വേഷം മാറിയത് കൊണ്ടോ അല്ലെ, സ്വാമിമാരാണ് അല്ലെ, വേറെ അങ്ങനെ പല ആൾക്കാരും വൈരാഗികളാണൊക്കെ പറഞ്ഞ്, ചില ആൾക്കാർക്ക് വലിയ താടിയും മുടിയും ഒക്കെ നീട്ടി ഞാൻ വലിയ വൈരാഗിയാണ് അല്ലെ, വേഷമൊക്കെ മാറി വേറെ വസ്ത്രങ്ങളൊക്കെ അല്ലെ, അതുകൊണ്ടൊന്നും വലിയ പ്രയോജനമില്ല. അവരുടെ ഉള്ളിൽ നിന്നും പൂർണ്ണമായിട്ടും ആ ആഗ്രഹങ്ങളൊന്നും ഇല്ലാതായിത്തീരില്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്താണ് ഭഗവാന്റെ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, ഭഗവാന്റെ നാമം ജപിക്കുകയും ഭഗവാനെ കുറിച്ച് കേൾക്കുകയും ഭഗവാനെ എപ്പോഴും ഓർക്കുകയും ചെയ്യണം. ധാരാളം ഉദാഹരണങ്ങൾ ഇതിനുണ്ട് എന്ന് പറയുന്നു. കൃഷ്ണാബോധ പ്രസ്ഥാനം എല്ലാ തരത്തിലുള്ള ആൾക്കാരെയും മാറ്റി കൃഷ്ണഭക്തന്മാരാക്കി മാറ്റാൻ സാധിക്കുമെന്ന് പ്രഭാതരോട് പറയുന്നു. പാശ്ചാത്യ രാജ്യങ്ങളിൽ മയക്കുമരുന്നുകൾക്കും മറ്റു ദുഷിച്ച സ്വഭാവങ്ങൾക്കും അടിമകളായിരുന്ന ധാരാളം യുവാക്കൾ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിൽ ചേർന്ന ഉടനെ അവരുടെ ആ പ്രവണതകളെല്ലാം ഉപേക്ഷിക്കുകയും വളരെ ഗൗരവത്തോടെ ഭഗവാന്റെ മഹത്വങ്ങൾ കീർത്തിക്കുന്നതിന് മുഴുകുകയും ചെയ്തു. മറ്റു വാക്കുകൾ രജോ ഗുണത്തിനും തമോ ഗുണത്തിനും ചെയ്യുന്ന കർമ്മങ്ങളെക്കാൾ പരിപൂർണമായ പ്രായശ്ചിത്ത പ്രക്രിയ ഇതാണ്. ധാരാളം ആൾക്കാരല്ലേ പ്രഭുപാദരെ ഭക്തന്മാരാക്കിയിട്ടുള്ളതൊക്കെ നല്ല സത്വഗുണത്തിലുള്ള ആൾക്കാരെ ഒന്നല്ല അല്ലെ. 4 യമനിയമങ്ങളും പാടെ ലംഘിച്ച് വീട്ടുകാരും നാട്ടുകാരൊക്കെ കൊള്ളരുതാത്തവരായിട്ട് പുറത്താക്കിയിട്ടുള്ള ആൾക്കാരൊക്കെ ഹിപ്പികളൊക്കെയാണ് പ്രഭുപാദരെ സ്വന്തം കൈകൊണ്ട് പ്രസാദം ഉണ്ടാക്കി കൊടുത്ത് അവരുടെ കഴിച്ചിട്ടുള്ള പ്ലേറ്റ് ഒക്കെ കഴുകി വെച്ചിട്ട് അവർക്ക് കൃഷ്ണാവബോധം ഉപദേശിച്ച് അവരെ കൊണ്ട് ഭഗവാന്റെ തിരുനാമം ജപിച്ചിട്ട് ഭക്തന്മാരാക്കിയിട്ടുള്ളത്. സ്വന്തം ജീവിതം തന്നെ അപകടത്തിലായിട്ടുള്ള തരത്തിലായിരുന്നു. എന്താണ് ഇവരൊന്നും നോർമലായിട്ടുള്ള ആൾക്ക് ഇവരൊക്കെ മയക്കുമരുന്നൊക്കെ കഴിച്ചിട്ട് അല്ലെ. ഒരിക്കലും ഒരു വ്യക്തി തോക്കെടുത്തിട്ട് പ്രഭുപാദരെ നേരേക്ക് ചൂണ്ടുകയുണ്ടായിരുന്നു. മയക്കുമരുന്നൊക്കെ കഴിച്ച് പ്രഭുപാദരെ ആ റൂം ഉപേക്ഷിച്ചിട്ട് പിന്നീട് പോവുകയുണ്ടായിരുന്നു. പ്രഭുപാദരെ റൂം ഷെയർ ചെയ്തിട്ടുള്ളത് ഒരു വ്യക്തിയുടെ കൂടെ റൂം ഷെയർ നോക്കുമ്പോൾ അവനെന്താണ് മയക്കുമരുന്നവന് അടിമയായതാവും. അർദ്ധരാത്രിയില് തോക്കെടുത്തിട്ട് പ്രഭുപാദരെ നേരേക്ക് ചൂണ്ടുക. അപ്പോ അങ്ങനെയുള്ള ധാരാളം ആൾക്കാരല്ലേ, അങ്ങനെയുള്ള അത്രയും കുത്തഴിഞ്ഞ ജീവിതം നയിച്ചവരൊക്കെയാണ് പ്രഭുപാദരെ ഭക്തന്മാരാക്കി മാറ്റുന്നത്. എന്താണ് അവരൊക്കെ എന്താ ചെയ്തിട്ടുള്ളത്? ഭഗവാന്റെ തിരുനാമം ജപിച്ചു, ഭഗവത് പ്രസാദം കഴിച്ചു അല്ലെ. അത് അവരുടെ എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കി അവരുടെ ഹൃദയം ശുദ്ധമാക്കുകയുണ്ട്. അങ്ങനെ ഈ അധ്യായത്തിന്റെ ഈ ലീല കേട്ടത് കൊണ്ടുള്ള ഗുണത്തെ കുറിച്ചിട്ട് പറയുന്നു, അതിന്റെ ഫലശ്രുതിയെ കുറിച്ചിട്ട് പറയുന്നു. ഏതം പരമം ഗുഹ്യമിതിഹാസമപഹം ശ്രദ്ധയാ യുക്തോ യശ ഭക്താനുകീർത്തേ നവൈസ നരകം യാതി നേഷിതോ യമകിങ്കരേ യദ്യപ്യമംഗളോ മർത്യോ വിഷ്ണുലോകമഹീയതേ. വളരെ വിശ്വസനീയമായി ചരിത്ര വിവരണത്തിന് എല്ലാ പാപപ്രതികരണങ്ങളെയും അതിലംഘിക്കുവാൻ ശക്തിയുള്ളതിനാൽ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ഇത് ശ്രവിക്കുകയോ വർണ്ണിക്കുകയോ ചെയ്യുന്ന ഒരുവൻ ഭൗതിക ശരീരമുള്ളവനായാലും എത്ര പാപിയായാലും
അവൻ പിന്നീട് ഒരിക്കലും നരകീയ ജീവിത ശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെടുന്നില്ല. തീർച്ചയായും യമരാജന്റെ ആജ്ഞാവാഹകരായ യമദൂതന്മാർ അവനെ സമീപിക്കുകയോ കാണുക പോലുമോ ചെയ്യില്ല. ശരീരം ഉപേക്ഷിച്ചതിനു ശേഷം അവൻ ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് തിരികെ പോവുകയും അവിടെ അവൻ വളരെ ബഹുമാനപൂർവ്വം സ്വീകരിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും ചെയ്യും. അപ്പൊ എന്താ പറയുന്നത്, അജാമിളന്റെ ഈ ലീലകള് എല്ലാ പാപപ്രതികരണങ്ങളെയും ഇല്ലാതാക്കാൻ അല്ലെ. അജാമിളൻ നാമം ജപിച്ചിട്ട് അജാമിളൻ മകനെ വിളിച്ചിട്ട് അല്ലെ അജാമിളന്റെ എല്ലാ പാപങ്ങളും ഇല്ലാതാക്കി. അജാമിളൻ പിന്നീട് ഭക്തിയിലേക്ക് വരികയും ഹരിദ്വാറിൽ പോകും, തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവുകയും ചെയ്യും അല്ലെ. അപ്പൊ ആ അജാമിളന്റെ ലീലയെ കുറിച്ചിട്ട് വിശ്വാസത്തോടെയും ഭക്തിയോടെയും കേൾക്കും. അപ്പൊ നമ്മൾ ഒരിക്കലും ശാസ്ത്രത്തെ ഡൗട്ട് ചെയ്യരുതെന്ന് പറയും അല്ലെ. ഭഗവത്ഗീതയിലും നമ്മൾ പഠിച്ചു, ആരാണോ ശാസ്ത്രങ്ങളെയും ഭഗവാന്റെ വാക്കുകളെയും ഒക്കെ ഡൗട്ട് ചെയ്യുന്നത് അവരധപ്പതിച്ചു പോകുന്നു പറയുന്നു. അവർക്ക് യാതൊരു ഗതിയും ഉണ്ടാവില്ല എന്നാണ് ഭഗവാൻ തന്നെ പറയുന്നത്. ഞാൻ പറഞ്ഞു ഇപ്പോ ആ ശ്ലോകം ഞാൻ പറഞ്ഞു, അശ്രദ്ധയ എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്ന ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട് ഭഗവാൻ. അപ്പോ അതുകൊണ്ട് നമുക്ക് ഇത് ഭാഗവതം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ് അല്ലെ. ഭഗവാന്റെ ഗ്രന്ഥരൂപത്തിലുള്ള അവതാരമാണ് ഭാഗവതം അല്ലെ. ഓരോ സ്കന്ധങ്ങളും ഭഗവാന്റെ ഓരോ അംഗങ്ങളായിട്ട് നമ്മൾ. ഇപ്പൊ ഷഷ്ട സ്കന്ധം ഭഗവാന്റെ മാറിടമാണ്, ചിഷ്ടാണെന്നാ പറയുന്നത്. ഭഗവാന്റെ ഹൃദയം മാറിടം. നേരത്തെ നമ്മൾ പറഞ്ഞു പോഷണം. ഭഗവാൻ ഭക്തന്മാരോട് കാരുണ്യം കാണിക്കുന്നത്, ഭഗവാന്റെ അഹൈതുകമായിട്ടുള്ള കാരുണ്യത്തെ കുറിച്ച് വർണ്ണിക്കുന്നതാണ് ഈ ഷഷ്ട സ്കന്ധം, 6ാമത്തെ സ്കന്ധം എന്ന് പറയുന്നത് അല്ലെ. നമ്മൾ വരുന്ന ഭാഗങ്ങളിലൊക്കെ പഠിക്കും. ഋത്രാസുരന്റെ ആ ലീലകളെ കുറിച്ചിട്ട്, ചിത്രകേതുമാരാജാവ്, അത് കഴിഞ്ഞ് ഋത്രാസുരന്റെ ലീലകളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ, ഇതിലൊക്കെ ഈ അജാമിളന്റെ ലീലയിൽ നമ്മളിപ്പം പഠിക്കും അല്ലെ. ഭഗവാന്റെ അഹൈതുകമായിട്ടുള്ള കാരുണ്യത്തെ കുറിച്ച് പറയുന്നു. അപ്പൊ അത്രയും എന്താ പറയാ പ്രധാനപ്പെട്ടതാണ് ഈ ലീലകളൊക്കെ തന്നെ. നമ്മൾ സാധാരണ സിനിമാ കഥകൾ പോലെയോ സീരിയൽ കഥകളോ പോലെയോ കേൾക്കുകയോ അതിനെ അങ്ങനെ കരുതുകയോ ചെയ്യരുത്. ഇതൊക്കെ ശരിക്കും നടന്നിട്ടുള്ള കാര്യങ്ങൾ. നമുക്കിപ്പം നമ്മുടെ നാട്ടില് ഗുരുവായൂരില് പൂന്താനം തിരുമേനി തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോയിട്ടുള്ള ആ ലീലകൾ നടന്നിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കാണാം അല്ലെ. അതിന് ഓരോ ഗ്രന്ഥങ്ങളിലും പറഞ്ഞിരിക്കുന്നതൊക്കെ കാണാൻ പറ്റും അല്ലെ. അപ്പൊ നമുക്കത് കാണുമ്പോൾ നമുക്ക്, എന്നാൽ വേറൊരു സ്ഥലത്ത് പോയിട്ട് ആളോട് പറഞ്ഞാൽ ഇതൊക്കെ വെറുതെ പറയുന്നതാണ് അല്ലെ. അപ്പൊ അതുപോലെ എന്താണ്, നമ്മളൊരിക്കലും ഇതൊക്കെ നടന്നിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇങ്ങനെ ഭഗവാന്റെ നാമം ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. അത് നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലീലയെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ളത് അല്ലെ. നേരത്തെ പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ശുകദേവ ഗോസ്വാമി പറയുകയുണ്ട് അല്ലെ, ഈ അജാമിളന്റെ ലീലയെ കുറിച്ച് പറഞ്ഞു തരാം നിനക്ക് അല്ലെ. നരകത്തിലേക്ക് പോവാൻ എല്ലാം തീരുമാനിച്ചിട്ടുള്ള ഒരു വ്യക്തിക്ക് പോലും ഭഗവാന്റെ ദിവ്യനാമജപം കൊണ്ട് ലഭിക്കുന്ന ആ കാരുണ്യത്തെ കുറിച്ചിട്ട് അല്ലെ. അങ്ങനെയാണ് ഈ ലീലകളെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ലീലയെ കുറിച്ചിട്ട് ആരാണോ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി കേൾക്കുന്നത്, അതുപോലെ ഇത് ശ്രവിക്കുകയോ വർണ്ണിക്കുകയോ ചെയ്യുന്നത്, അവൻ എത്ര പാപിയായാലും പിന്നീട് നരകീയ ജീവിത ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നില്ല എന്ന് പറഞ്ഞു. അവരൊരിക്കലും യമരാജന്റെ ആജ്ഞാവാഹകരായ യമദൂതന്മാരെ കാണേണ്ടതായിട്ടില്ല. അവനെ സമീപിക്കുകയോ കാണുകയോ പോലും ചെയ്യില്ല. ലീലകളെ കുറിച്ചിട്ട് ശ്രദ്ധയോടും വിശ്വാസത്തോടും ഭക്തിയോടും കേട്ടിട്ടുള്ള ഒരാൾക്ക് ഒരിക്കലും യമരാജനെയോ യമകിങ്കരന്മാരെയോ കാണേണ്ടതായിട്ട് വരില്ല. അവരുടെ അടുത്ത് പോലും വരില്ല. ശരീരം ഉപേക്ഷിച്ചതിന് ശേഷം അവൻ ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് തിരികെ പോകും. അവിടെ അവൻ വളരെ ബഹുമാനപൂർവ്വം സ്വീകരിക്കപ്പെടും, ആദരിക്കപ്പെടുകയും ചെയ്യും. ഓക്കെ. അപ്പോ ഇതൊക്കെ വെറുതെ സമയം പാഴാക്കാനായിട്ട് വായിക്കുന്നതോ കേൾക്കുന്നതല്ലേ. അങ്ങനെ കരുതുന്നവർക്ക് അതാണ്, അവർക്ക് അതിന്റെ മഹാത്മ്യം അറിയില്ല അല്ലെ. കാരണം പൂന്താനം തിരുമേനി തന്നെ പറയുന്നുണ്ട് അല്ലെ, കുങ്കുമത്തിന്റെ മഹാത്മ്യം അറിയാത്ത
ഗർദഭം അല്ലെ, കുങ്കുമം ചുമക്കുന്നത്. അപ്പോ അതിന്റെ മഹാത്മ്യം അറിയാതെ, അതിന്റെ പ്രാധാന്യം അറിയാത്തവർക്ക് ഇതിന് പുച്ഛമായിരിക്കും. എന്നാൽ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. ഇതിൽ നടന്നിട്ടുള്ള ഓരോ ലീലകളും അത് യാഥാർത്ഥ്യമായിട്ടുള്ളതാണ്. അത് നമ്മൾ വിശ്വസിക്കണം അല്ലേ. ചില ആൾക്കാരെ കാണാം സീരിയലുകളൊക്കെ കണ്ടിട്ട് ഇപ്പോഴില്ലാന്ന് തോന്നുന്നു. ഇപ്പൊ എല്ലാവരും മൊബൈലില് യൂസ് ചെയ്യുന്നോണ്ട് അങ്ങനെയില്ല അല്ലെ. പഴയ കാലങ്ങളിലൊക്കെ സന്ധ്യാസമയത്തൊക്കെ TV ഒക്കെ തുറന്നിരുന്നിട്ട് പ്രായമായവരൊക്കെ ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ സീരിയലൊക്കെ കണ്ടിട്ട് കരയുന്നുണ്ടാവും അല്ലെ. എന്താണ് ഇതൊക്കെ യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ട് ഓരോരോ കാര്യങ്ങളും കാണുമ്പോൾ ഒരു കാര്യം ഇതൊക്കെ യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുക അല്ലെ. അവര് ഇതൊക്കെ ഇങ്ങനെ ഗ്ലിസറിനൊക്കെ ഇട്ട് ഇങ്ങനെ കരഞ്ഞിട്ട് വീട്ടിൽ പോയിരുന്നിട്ട് നല്ല സുഖമായിട്ട് ഉറങ്ങുന്നുണ്ടാവും അല്ലെ. ഇവിടെ നല്ല സന്തോഷിച്ച് ജീവിക്കുന്നുണ്ടോ, ഇവിടെ ഈ സീരിയലൊക്കെ കണ്ടിട്ട് കരയുന്നത് അല്ലെ. അപ്പൊ അതിലൊക്കെ അവർക്ക് വിശ്വാസമുണ്ട്. അവരൊക്കെ അതൊക്കെ വിശ്വസിച്ചിട്ട് അതിൽ അത്രയും ശ്രദ്ധയോടെ കൂടി കാണുകയും അത് പിന്നെ അല്ലെ രാത്രി ഒന്നും ഉറക്കുണ്ടാവില്ല. അവൾക്ക് എന്ത് സംഭവിച്ചില്ല, അവൻ എന്ത് സംഭവിച്ചു, നാളെ എന്തായിരിക്കും ആവുക എന്നൊക്കെ വിചാരിച്ചിട്ട് അവരത് പിടിച്ചിട്ടില്ല. എന്നാൽ ഭഗവാന്റെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും അവർക്ക് താല്പര്യമുണ്ടില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, നമ്മള് ഇങ്ങനെയുള്ള ഭഗവാന്റെ ലീലകളൊക്കെ കേൾക്കണം. അതെന്താണ്, നമ്മുടെ എല്ലാ പാപങ്ങളും ഇല്ലാതാക്കും, നമ്മളെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനായിട്ട് പ്രാപ്തമാക്കും എന്നാണ് പറയുന്നത്. ഒരിക്കലും ഈ അജാമിളന്റെ ലീലകൾ കേട്ടിട്ടുള്ള ഒരു വ്യക്തിക്ക് ശ്രദ്ധയോടും വിശ്വാസത്തോടും ഭക്തിയോടും കേട്ടിട്ടുള്ള ഒരാൾക്ക് യമരാജനെ കാണുകയോ യമരാജന്റെ അടുത്തേക്ക് പോവുകയോ ഒന്നും തന്നെ വേണ്ടി വരില്ല. അവർക്ക് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കുമെന്ന്. ഇപ്പോ അവസാനത്തെ ശ്ലോകത്തിൽ പറയുന്നു, അജാമിളൻ ഇങ്ങനെ തന്റെ മകനെ വിളിച്ചതാണ് അല്ലെ. എന്നിട്ട് ഇത്രയും കാരുണ്യം ഭഗവാൻ കാണിക്കുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഭഗവാന്റെ നാമം ജപിക്കുന്നവർക്ക് ഭഗവാന്റെ അടുത്തേക്ക് മടങ്ങി പോകാൻ കഴിയുന്നതിന് എന്താണ് സംശയം എന്നാണ് ചോദിക്കുന്നത്. പ്രിയമാണോ ഹരേർനാമ ഗൃണൻ പുത്രോപചാരിതം അജാമിളോ അപ്യഗതാമാ കിമുദ ശ്രദ്ധയാ ഗൃണൻ. അജാമിളൻ മരണത്തിന്റെ ക്ലേശങ്ങൾ അനുഭവിക്കുന്നതിനിടയിൽ ഭഗവാന്റെ നാമം ഉച്ചരിച്ചു. സ്വന്തം പുത്രനെ ഉദ്ദേശിച്ചായിരുന്നു അവൻ അങ്ങനെ ചെയ്തതെങ്കിലും അതുമൂലം അവന് ഭവനത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോയി. അതുകൊണ്ട് ഒരുവൻ ഭഗവാന്റെ ദിവ്യനാമം വിശ്വാസത്തോടെയും അപരാധരഹിതമായും ജപിക്കുന്ന പക്ഷം അവൻ ഭഗവാനിലേക്ക് മടങ്ങിപ്പോകുമെന്നുള്ളതിന് എന്താണ് സംശയം? ഭഗവാന്റെ നാമം നേരിട്ടല്ല അല്ലെ, തന്റെ മകനെ വിളിച്ചു. എന്നിട്ടും ഭഗവാൻ ഇത്രയും കാരുണ്യം കാണിച്ചു അല്ലെ. ആ യമകിങ്കരന്മാർ അവനെ നരകത്തിലേക്ക് കൊണ്ടുപോകേണ്ട അത്രയും പാപകർമ്മങ്ങൾ ചെയ്ത് അവനെ യമകിങ്കരന്മാരിൽ നിന്ന് രക്ഷിച്ചിട്ട് ഹരിദ്വാറിലേക്ക് എത്തിക്കുകയും അല്ലെ അവിടുന്ന് ഭഗവാന്റെ നാമം ജപിക്കുകയും ഭക്തി സേവനങ്ങളെ തിരിച്ച് സ്വർണ്ണ വിമാനത്തിൽ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇത്രയും ചെറിയ ഒരു നേരത്തെ പറഞ്ഞ പോലെ നാമത്തിന്റെ ഒരു ഒളി കൊണ്ട് ഒരു അല്പം ഒരു ആ ഒരു മങ്ങലൊളി കൊണ്ട് എന്ന് പറയുന്നത് അതിന്റെ ഒരു ചെറിയൊരു ഒളി കൊണ്ട് ഒരു ചെറിയൊരു കണിക കൊണ്ട് ഇത്രയും കാരുണ്യം ലഭിക്കുന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നു, ഭക്തിയോടെയും വിശ്വാസത്തോടെയും ഭഗവാന്റെ തിരുനാമം പൂർണ്ണ ശ്രദ്ധയോടെ അല്ലെ. വിശ്വാസം ശ്രദ്ധ വളരെ പ്രധാനമാണ്. അതുകൊണ്ടാണ് നമുക്കൊക്കെ ജപിച്ചിട്ടും പൂർണ്ണ പ്രയോജനം എന്താണ്? ശ്രദ്ധ. അശ്രദ്ധമായി നാമം ജപിക്കുന്നത് അതൊരപരാധം തന്നെയാണ്. 10 അപരാധങ്ങൾ പറയുന്നുണ്ട് അല്ലെ, ഏതെങ്കിലും തരത്തിലുള്ള അപരാധങ്ങൾ നമ്മൾ ചെയ്യുന്നത്. എന്നാൽ ഇവിടെ അജാമിളൻ അപരാധങ്ങൾ ചെയ്തില്ല എന്ന് പറയുന്നത് അതിന്റെ അനുബന്ധത്തിൽ പറയുന്നു അല്ലെ. ചില ആൾക്കാരൊക്കെ പാപം ചെയ്യും, പാപമാണെന്ന് അറിഞ്ഞിട്ടുണ്ടും പാപം ചെയ്യും, വീണ്ടും നാമം ജപിക്കും ആ പാപങ്ങൾ ഇല്ലാതാക്കാനായിട്ട് അല്ലെ. നാമം ജപിക്കുന്നതിന്റെ ഫലത്തിൽ പാപകർമ്മങ്ങൾ ചെയ്യുന്നത് അല്ലെ, അതും നാമാപരാധമാണ്. അശ്രദ്ധമായി നാമം ജപിക്കുന്നതും അപരാധമാണ്. അപ്പൊ അങ്ങനെ ഓരോരോ അപരാധങ്ങൾ നോക്കിയാലേ ഏതെങ്കിലും തരത്തിലുള്ള അപരാധങ്ങൾ നമ്മൾ ചെയ്താൽ അജാമിളൻ അപരാധം ചെയ്തിരുന്നില്ല, നാമ അപരാധങ്ങൾ എന്താണ്? അജാമിളൻ അറിയില്ല ഈ നാമം ജപിച്ചാൽ എന്റെ പാപങ്ങൾ ഇല്ലാതായി തീരും എന്നുള്ള കാര്യം. തന്റെ മകനെയാണ് വിളിച്ചത് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല ശ്രദ്ധയോടെ തന്നെയാണ് വിളിച്ചത്. എന്താണ്? ആ മകനെ ആണെങ്കിലും ആ നാമം ശരിയായ രീതിയിൽ വിളിക്കുകയുണ്ടായി, അപരാധങ്ങളില്ല അല്ലെ. അജാമിളൻ പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, എന്നാലേ
പാപങ്ങള് അല്ലെ, നമ്മളെന്താണ് കൃഷ്ണാപത്തില് ഇസ്കോണിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെ പാപങ്ങളൊക്കെ ഇല്ലാതാവും, നമ്മൾ നാമം ജപിച്ച പാപങ്ങളൊക്കെ ഇല്ലാതാവും. അപ്പൊ അങ്ങനെയൊക്കെ അറിഞ്ഞിട്ടാണ് ചില ആൾക്കാരൊക്കെ നാമം ജപിക്കുന്നത് അല്ലെ. അച്ചാമിളൻ എന്നാല് പാവമില്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല നാമം ജപിക്കാൻ തുടങ്ങി അല്ലെ, തന്റെ മകനെയാണ് വിളിച്ചിട്ടുള്ളത് അല്ലെ. അതുകൊണ്ട് തന്നെ അവിടെ നാമ അപരാധമില്ല അല്ലെ. ഓ എന്താണ് നാമ അപരാധം അല്ലെ, അപരാധം നിങ്ങൾ ചെയ്തുകൊണ്ട് നാമം ജപിക്കും. പിന്നെ നാമാഭാസം, ശുദ്ധനാമം. നാമ അപരാധങ്ങൾ ചെയ്തു അല്ലെ, നാമാഭാസമാണ്, മറ്റെന്തിനെ ഉദ്ദേശിച്ചല്ലേ, ആ മകനെ ഉദ്ദേശിച്ചിട്ടാണ്. എങ്കിലും ഭഗവാൻ പ്രത്യേക കാരുണ്യം നൽകി. എന്താണ്, നേരത്തെ ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിച്ചിരുന്നു, അതുകൊണ്ട് ആ അവസാന നിമിഷം ഭഗവാന്റെ പ്രത്യേക കാരുണ്യം കൊണ്ട് യമകിങ്കരന്മാരെ കണ്ടപ്പോൾ ആ ഭഗവാന്റെ നാമം നല്ല വ്യക്തമായിട്ട് ഉച്ചരിക്കുവാനായിട്ട് സാധിച്ചു എന്ന് പറഞ്ഞു. അവസാന സമയം ആർക്കും ശരിയായ രീതിയിൽ ഭഗവാന്റെ നാമം ജപിക്കാനൊന്നും സാധിച്ചെന്ന് വരില്ല അല്ലെ. എന്നാൽ ഭഗവാന്റെ പ്രത്യേക കാരുണ്യം കൊണ്ട് എന്താണ്, അജാമിളൻ ആ സമയത്തും ഭഗവാന്റെ നാമം ജപിക്കുവാനായിട്ട് സാധിച്ചു. തന്റെ മകനെയാണ് വിളിച്ചതെങ്കിലും നാരായണ എന്നുള്ള ആ വിളി ഭഗവാൻ കേൾക്കുകയും വിഷ്ണുദൂതന്മാരെ അവിടേക്ക് അയക്കുകയും ചെയ്തു അല്ലെ. അപ്പോ ഈ ഭഗവാന്റെ നാമം എന്ന് പറയുന്നത് പ്രത്യേകിച്ചും മഹാമന്ത്രം അല്ലെ, അത് ഈ ഭൗതിക ലോകത്തിൽ ഉള്ളതല്ല എന്ന് ആധ്യാത്മിക ലോകത്തിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ഗോലോകേര പ്രേമധൻ ഹരിനാമ സങ്കീർത്തനം ഗോലോകത്തിൽ നിന്ന് വന്നിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ അത് ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവത് ധാമത്തിൽ എത്തിച്ചേരും, അതിന് യാതൊരു സംശയവും വേണ്ട എന്ന് പറയും. അതിന്റെ ഭാഗത്ത് പറഞ്ഞു, മരണസമയത്ത് ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ തകരാറിലാകുന്നതിനാൽ ഒരുവൻ വളരെ പരിഭ്രാന്തനാകും. ആ സമയത്ത് ജീവിതത്തിലുടനീളം ഭഗവാന്റെ നാമം ജപിച്ചിരുന്ന ഒരുവന് പോലും ഹരേ കൃഷ്ണ മഹാമന്ത്രം വളരെ സ്ഫുടമായി ജപിക്കുവാൻ സാധിക്കാതെ വന്നേക്കും. എന്നിരുന്നാലും അത്തരം ഒരു വ്യക്തിക്ക് ദിവ്യനാമ ജപത്തിന്റെ എല്ലാ പ്രയോജനവും ലഭിക്കും. അതുകൊണ്ട് ശരീരം യോഗ്യമായിരിക്കുമ്പോൾ തന്നെ എന്തുകൊണ്ട് നമുക്ക് ഭഗവാന്റെ ദിവ്യനാമം ഉറക്കെ സ്പഷ്ടമായി ജപിച്ചുകൂടാ? അങ്ങനെ പരിശീലിക്കുന്ന ഒരുവന് മരണസമയത്തും ഭഗവാന്റെ ദിവ്യനാമം ഭക്തിയോടും വിശ്വാസത്തോടും ഉറക്കെ സ്പഷ്ടമായി ജപിക്കാൻ സാധിക്കും. ചുരുക്കത്തിൽ ഭഗവാന്റെ ദിവ്യനാമം നിരന്തരം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് ഉറപ്പായും ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകാൻ കഴിയുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പൊ അതിലൂടെ തീർത്തും പറയുന്നു, നമുക്കിപ്പോഴേ നല്ല രീതിയിൽ നാമം ജപിക്കുവാൻ കഴിയുന്ന സമയമാണ്. അപ്പൊ നമ്മൾ ഉറക്കെ നാമം ജപിച്ചോളൂ. അതിനെന്താണ് ഇത്ര പ്രശ്നം എന്നാണ് ചോദിക്കുന്നത്. അവസാനം ജപിക്കാൻ കഴിയില്ല. എന്നാൽ നമ്മളിപ്പോൾ ആരോഗ്യത്തോടെ ഇരിക്കുന്ന സമയത്ത് ഭഗവാന്റെ നാമം ഉറക്കെ ജപിക്കുക. തീർച്ചയായിട്ടും നിരന്തരം നാമം ജപിക്കുന്ന ഒരാൾക്ക് ആ സമയത്തും ഭഗവാന്റെ നാമം ജപിക്കുവാനും ഭഗവാനെ ഓർക്കാനും സാധിക്കും. അതിന് യാതൊരു സംശയമില്ല. അഥവാ ഓർത്തിട്ടില്ലെങ്കിൽ തന്നെ ഭഗവാൻ പറയുന്നു, അഹം സ്മരാമി മത് ഭക്ത, ഞാൻ എന്റെ ഭക്തനെ ഓർക്കും എന്ന് പറയും. ഓരോ കാര്യങ്ങളെ കുറിച്ചിട്ടും ഭഗവാൻ അറിയാം. ഓരോ ആത്മാവിനും എൻ്റെ അടുത്തേക്ക് വരാനായ സമയമായി എന്നുള്ളത് ഭഗവാൻ അറിയാം അല്ലെ. ഇപ്പം അജാമിളെ വിളിച്ചിട്ടല്ല അവിടുന്ന് വിമാനം വന്നിട്ടല്ലേ. ഇപ്പം ധാരാളം ആൾക്കാർ വിദേശത്തൊക്കെ ഫ്ലൈറ്റ് ഒന്നും കിട്ടാതെ അവിടെ കുടുങ്ങി അങ്ങനെ കിടക്കുന്ന അല്ലെ, അവിടെയൊക്കെ ആയിട്ട് അല്ലെ. ചിലപ്പൊന്നും പുറത്ത് പോകാനായിട്ടില്ല അല്ലെ, വീട്ടിൽ പോകാനായിട്ടോ അവരുടെ അതാത് സ്ഥലത്ത് പോകാനോ ഒന്നും കഴിയാത്ത അവിടെ കിടക്കുന്നു അല്ലെ. അപ്പോ ഇതൊക്കെ എന്താണ്, ഓരോരോ കർമ്മങ്ങളാണ് അല്ലെ ഇതൊക്കെ അനുഭവിക്കാനായിട്ടുള്ളത്. ഓരോരോ ആൾക്കാർക്ക് ഭാഗ്യവാനായിട്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. നമ്മളിവിടെ അമ്പലത്തിലൊക്കെ വരുന്ന ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, അവരവിടെയായിരുന്നു കുറെ കാലങ്ങളായിട്ട്. അപ്പൊ അവർ ഒരു മാസം മുന്നേ ഇവിടെ വന്ന നാട്ടിലേക്ക് വന്ന ഒരു ഫാമിലിയൊക്കെ ആ കുട്ടിയുടെ പഠിത്തത്തിനായിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പൊ അവര് ഈ ന്യൂസൊക്കെ കേട്ടിട്ട് ഇങ്ങനെ അത്ഭുതപ്പെടുകയാണ്. ഞാനും ഇപ്പൊ അവിടെ ഉണ്ടാകേണ്ട എന്തോ ഭഗവാന്റെ കാരണം കൊണ്ട് ഇപ്പോൾ ഇവിടെ എത്തിയത്. അപ്പോ ഇവിടെ അജാമിളൻ, അതുകൊണ്ട് ഭഗവാൻ അറിയാം അല്ലെ, അജാമിളന് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ടുള്ള സമയമായി. ആ സമയം ഭഗവാൻ അവിടെ വിഷ്ണുദൂതന്മാരെയും അല്ലെ വിമാനവും ഒക്കെ അയക്കുകയുണ്ടായി. അപ്പോ എത്രമാത്രം ആത്മാർത്ഥതയോടെ എത്രമാത്രം വിശ്വാസത്തോടെ നമ്മൾ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നു എന്നുള്ളത്
മറ്റാർക്കും അറിയില്ല, എന്നാൽ ഭഗവാൻ അറിയാം. അല്ലെ? എത്രമാത്രം വിശ്വാസത്തോടെയും ഭക്തിയോടെയും ആത്മാർത്ഥതയോടെയാണ് നമ്മൾ ഭക്തി സേവനങ്ങൾ ചെയ്യുന്നത്, ഭഗവാന്റെ നാമം ജപിക്കുന്നതെന്ന് വേറെ ആർക്കും അറിയില്ല. ആർക്കേ അറിയൂ? ഭഗവാന് മാത്രമേ അറിയൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ആത്മാർത്ഥമായിട്ട് ഭക്തിയോടെയും വിശ്വാസത്തോടെയും ഭക്തി സേവനങ്ങൾ തിരുനാമം ജപിക്കുകയും മറ്റുള്ള സേവനങ്ങൾ ചെയ്യാൻ തീർച്ചയായിട്ടും ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. അതിന് യാതൊരു സംശയവും വേണ്ട. പ്രഭാതിൽ പറയുന്നു, ഭഗവാന്റെ നാമം ജപിക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കും. അതിന് യാതൊരു സംശയവും വേണ്ട. പ്രഭാതിൽ പറഞ്ഞു, 16 മാല ജപിച്ച് 4 യമനിയമങ്ങളും പാലിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പൊ അതിന്റെ അനുബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അത് പലർക്കും സംശയങ്ങൾ ഉണ്ടാവും, നാമം ജപിച്ചാൽ മാത്രം എങ്ങനെയാണ് എന്നുള്ളതൊക്കെ. അപ്പൊ അത് പറയുന്നു, എല്ലാ പ്രായശ്ചിത്തങ്ങളെക്കാളും വളരെ പ്രധാനപ്പെട്ടതാണ് ഭഗവാന്റെ ദിവ്യനാമജപം. അത് എല്ലാ തരത്തിലുള്ള പാപങ്ങളെയും ഇല്ലാതാക്കി തീർക്കും എന്ന് പറയുന്നു. അതിൽ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ നൽകുന്ന ആ വിശദീകരണവും പ്രഭാതിലൂടെ കൊടുത്തിരിക്കുന്നു. നേരത്തെ വായിച്ചിട്ടുള്ളതാണ് അല്ലെ. ഭഗവാന്റെ നാമം ജപിക്കുന്ന ആൾ എന്താണ് പറയുന്നത്? ഭഗവാൻ പറയും, ഈ മനുഷ്യൻ എന്റെ ദിവ്യനാമം ജപിച്ചാൽ ഇവന് സംരക്ഷണം നൽകേണ്ടത് എന്റെ ചുമതലയാണ് എന്ന് പരിഗണിക്കും എന്ന് പറയും. ഭഗവാന്റെ നാമം ജപിക്കുന്ന ഏത് തരത്തിലുള്ള പാപപ്രവൃത്തികൾ ചെയ്തവരായിക്കോട്ടെ, അവർ ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണ്, അവരുടെ എല്ലാ പാപങ്ങളും ഇല്ലാതാക്കി തീർക്കുകയും അവർക്ക് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും. ഓക്കെ, അടുത്ത അധ്യായം നമുക്ക് തന്റെ പുത്രൻ നാരായണൻ എന്ന് നാമകരണം ചെയ്ത അജാമിളൻ അവനോടുള്ള അമിത വാത്സല്യ നിമിത്തം അവനെ കൂടെ വിളിക്കുമായിരുന്നു. അവൻ പുത്രനെയാണ് വിളിക്കുന്നതെങ്കിലും ആ നാമം അത്രമാത്രം ശക്തമായിരുന്നു. എന്തുകൊണ്ടെന്നാൽ നാരായണൻ എന്ന നാമം പരമോന്നതനായ ഭഗവാൻ നാരായണൻ നിന്നും വിഭിന്നമല്ല. അജാമിളൻ അവന്റെ പുത്രനെ നാരായണൻ നാമകരണം ചെയ്തപ്പോൾ തന്നെ അവന്റെ പാവപ്രവൃത്തികൾ നിർവീര്യമായി തുടങ്ങിയിരുന്നു. പുത്രനെ തുടർച്ചയായി വിളിച്ചതിലൂടെ ആയിരക്കണക്കിന് തവണ ദിവ്യനാമം ജപിച്ചതിനാൽ വാസ്തവത്തിൽ അവൻ സ്വയം അറിയാതെ തന്നെ കൃഷ്ണാബോധത്തിലേക്ക് പുരോഗതി പ്രാപിക്കുകയും ചെയ്തു. എന്താണ്? നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നത്. ഈ പേര് ഇട്ടപ്പോൾ തന്നെ അവന്റെ പാവങ്ങളൊക്കെ ഇല്ലാതായി തീരുന്നു എന്നാണ് പറയുന്നത്. നമ്മുടെ എത്രയോ ജന്മങ്ങളായിട്ട് എത്രയോ പാപകർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലെ. അപ്പൊ അതൊക്കെ ഇങ്ങനെ ഇല്ലാതായിക്കൊണ്ട് പെട്ടെന്ന് ഒരാൾക്ക് എന്താണ്, നമ്മൾ എല്ലാത്തിനും ഹരേ കൃഷ്ണയിൽ വന്ന് ഇത്ര കാലമായി നമ്മൾ എന്താണ് പിന്നെ ഇപ്പൊ ഇത്രയും കഷ്ടങ്ങൾ ചില ആൾക്കാരൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കുറച്ച് സമയമെടുക്കും. മനർത്ത നിവൃത്തി. നമ്മൾ നാമങ്ങൾ ജപിച്ചുകൊണ്ടേ ഇരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള കുറെ കാമ, ക്രോധ, ലോഭ, മോഹ, മത, മാത്സര്യം ഇതൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടല്ലേ. അതൊക്കെ പതുക്കെ പതുക്കെ ഇല്ലാതായി തീരും. അതിന് കുറച്ച് സമയം വേണം. അപ്പൊ അജാമിളൻ ഇങ്ങനെ പതുക്കെ പതുക്കെ മകന്റെ നാമം ജപിച്ച് മകന്റെ പേര് വിളിച്ചത് കൊണ്ട് തന്നെ അത് ഭഗവാന്റെ നാമമായിട്ട് ആയതുകൊണ്ട് തന്നെ അവന്റെ പാപങ്ങളൊക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിന് ഉദാഹരണവും ഇവിടെ കൊടുത്തിരിക്കുന്നു. ഒരു അത്തിമരം എപ്പോഴും ഫലം തരില്ല, സമയമാകുമ്പോൾ അതിൽ നിന്നും ഫലം ലഭിക്കുകയും ചെയ്യും. അതുപോലെ അജാമിളന്റെ ഭക്തി സേവനം പതിയെ പതിയെ വളരുകയും അതുമൂലം വളരെയധികം പാപങ്ങൾ ചെയ്തെങ്കിലും അവയുടെ ഫലങ്ങൾ അവനെ ബാധിക്കാതിരിക്കുകയും ചെയ്തു. ഭഗവാന്റെ ദിവ്യനാമം ഒരിക്കലെങ്കിലും ജപിക്കുന്ന പക്ഷം അവന്റെ ഭൂതവർത്തമാന ഭാവികളിലെ ഒന്നും പാപഫലങ്ങൾ അവനെ ബാധിക്കില്ലെന്ന് ശാസ്ത്രങ്ങൾ പറയുന്നു. നേരത്തെ ചെയ്തതും ഇപ്പൊ ചെയ്തതും ഇനി ഭാവിയില് എന്തെങ്കിലും ചെയ്തു പോയാൽ തന്നെയും അതൊന്നും അവനെ ബാധിക്കില്ല. എന്താണ്? ഭഗവാന്റെ നാമം നിരന്തരം ജപിക്കുക. അതുകൊണ്ട് നാമം ജപിക്കുന്നതുകൊണ്ട് ഫലം എന്താണ്? അതിന്റെ ഒന്നും ഉണ്ടാവില്ല എന്ന് വെച്ചിട്ട് പാപം ചെയ്യുന്നതല്ല. എന്താ പറയാ, അബദ്ധവശാൽ എന്തെങ്കിലും പാപം ചെയ്തു പോയാൽ തന്നെ അതുപോലും ഇല്ലാതായി തീരുമെന്ന് ശാസ്ത്രങ്ങളിൽ പറയുന്നു. ഉദാഹരണവും ഇവിടെ പ്രവാചകൻ പറഞ്ഞു. എന്താണ്? ഒരു വിഷസർപ്പത്തിന്റെ പല്ലുകള് പിഴുതു മാറ്റിയാൽ പിന്നീട് ആ സർപ്പം കഴിച്ചാലും വിഷമേൽക്കില്ല അല്ലെ. അതുപോലെ
ഒരു ഭക്തൻ ഒരിക്കലെങ്കിലും ദിവ്യനാമം അപരാധരഹിതമായി ജപിക്കുന്ന പക്ഷം അതവനെ ശാശ്വതമായി സംരക്ഷിക്കും. അവൻ ജപത്തിന്റെ ഫലം യഥാകാലം രൂപപ്പെടുന്നതിന് കാത്തിരിക്കുക മാത്രമേ വേണ്ടൂ. തീർച്ചയായിട്ടും നമുക്ക് കാരുണ്യം ലഭിക്കും അല്ലെ. പലരും പറയും കുറെ കാലമായി നമ്മൾ കൃഷ്ണാപത്തിൽ നമ്മളുടെ എന്താണ് ഭഗവാൻ കാരുണ്യം അല്ലെ. ലഭിക്കും കാരുണ്യം തീർച്ചയായിട്ടും അല്ലെ. ഭഗവാൻ അറിയാം ഓരോ ആത്മാവും ഭഗവാന്റെ അടുത്തേക്ക് എപ്പോഴാണ് എത്തിച്ചേരേണ്ടത് അല്ലെ. നമുക്ക് കുറെ കർമ്മങ്ങളുണ്ട്, അതൊക്കെ ഇവിടുന്ന് തീർത്തിട്ട് വേണം തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ. ധാരാളം കർമ്മങ്ങൾ തീരാനായിട്ടുണ്ട് നമുക്ക് അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ തന്നെ നമ്മൾ നിൽക്കുന്നത് അല്ലെ. തീർച്ചയായിട്ടും ഒരു ദിവസം ഭഗവാന്റെ കാരുണ്യം ലഭിക്കും, അതിന് യാതൊരു സംശയം വേണ്ട അല്ലെ. നമുക്ക് ഭഗവാനിലും ഭഗവാന്റെ തിരുനാമത്തിലും വിശ്വാസം ഉണ്ടാവണം, അതൊന്ന് മാത്രമേ മനസ്സിലാക്കൂ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदी हरे बोल. हरे कृष्ण. നാളെ മുതൽ നമുക്ക് വേറെ പുതിയ ചാപ്റ്റർ തുടങ്ങാം. യമരാജൻ അദ്ദേഹത്തിന്റെ ദൂതന്മാരെ ഉപദേശിക്കുന്നതാണ്. അതിലും ഭഗവാന്റെ തിരുനാമത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ചിട്ടൊക്കെ പറയും. ഭഗവാന്റെ നാമം ജപിക്കുന്നവരുടെ അടുത്തേക്ക് നിങ്ങൾ പോകരുതെന്നും ഏത് തരത്തിലുള്ള ആൾക്കാരൊക്കെയാണ് എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരേണ്ടതെന്നും യമരാജൻ പറയും. ഭഗവാനിൽ വിശ്വാസമില്ലാതെ, ഭഗവാനെ നമസ്കരിക്കാത്ത, ഭഗവാന്റെ നാമം ജപിക്കാത്ത അങ്ങനെയുള്ള എല്ലാ പാപികളെയും എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നാൽ ഭഗവാന്റെ നാമം ജപിക്കുന്നവരുടെ അടുത്തേക്ക് നിങ്ങൾ ഒരിക്കലും പോകരുതെന്ന് ഏവകിങ്കരന്മാർക്ക് നിർദ്ദേശങ്ങളൊക്കെ നല്ല മനോഹരമായിട്ടുള്ള അധ്യായത്തിലും നാമത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു. ഓക്കെ, അത് നമുക്ക് നാളെ മുതൽ നോക്കാം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, ഹരേ കൃഷ്ണ. കുറച്ച് സമയം കൂടുതൽ എടുത്തു. ഞാൻ ഇന്നലെ പിന്നെ ക്ലാസ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് പിന്നെ ആ ശ്ലോകങ്ങളൊക്കെ മുഴുവനായിട്ട് തീർക്കാം എന്ന് വിചാരിച്ചത്. ഓക്കെ, അപ്പൊ നമുക്ക് നാളെ മുതൽ പുതിയ ചാപ്റ്റർ നോക്കാം. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ കൃപാ സിന്ധുഭ്യോ പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തഗുരു വൈഷ്ണവവൃന്ദ की जय, श्री प्रभुपाद की जय, गुरु महाराज की जय. हरे कृष्ण. ഹരേ കൃഷ്ണ.